ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. പ്രണാമം, എല്ലാവർക്കും പ്രണാമം. വീഡിയോ ഓണാക്കാൻ പറ്റുന്നവരൊക്കെ വീഡിയോ ഓണാക്കിയിട്ടിരിക്കണേ. അംബിക മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്തസ്യ നാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം ഉപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതം നമ. ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തി വൈഭവ് ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരഗമദ്ഭാഗ്യ മദാനന്ദാനമോസ്തുതേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കീ ജയ ശ്രീല പ്രഭുപാദ് കീ ജയ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 ഋഷിമാരുടെ അധ്യായം 1 ഋഷിമാരുടെ അന്വേഷണങ്ങൾ അല്ലെ. നമ്മൾ 3 ശ്ലോകങ്ങൾ പഠിച്ചു. കഴിഞ്ഞ 3 ക്ലാസ്സിലായിട്ടാണ് നമ്മൾ 3 ശ്ലോകങ്ങൾ പഠിച്ചത്. ആരൊക്കെ എന്തൊക്കെ മനസ്സിലാക്കി എന്നൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരുമോ? ഹരേ കൃഷ്ണ. എല്ലാവർക്കും എക്സാമിനെ കുറിച്ച് അറിയോ? എക്സാം ഓരോ അധ്യായം വെച്ചിട്ടാണ്. അതർവൈസ് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവില്ല. നമ്മൾ ക്ലബ് ചെയ്തിട്ട് എക്സാം ഇട്ട് കഴിഞ്ഞാൽ, അതായത് ഒരു 3-4 ചാപ്റ്റേഴ്സ് ഒന്നിച്ച് വെച്ചൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എഴുതാൻ നല്ല പാടായിരിക്കും. അതുകൊണ്ട് ഒരധ്യായം വെച്ചാണ് എക്സാം വരുന്നത്. ശ്ലോക പഠിക്കാനുള്ളത് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. മാതാജിക്ക് അയച്ചിട്ടുണ്ടല്ലോ എന്നാണ് പറഞ്ഞത്. അസരൂപ മാതാജിക്ക് എല്ലാം കിട്ടിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഞാൻ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തിരുന്നു ശ്ലോകം പഠിക്കാനുള്ളത്. ഓക്കെ. അപ്പൊ എല്ലാവരും പഠിക്കുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് ഈ ഒരു ക്ലാസ്സും അടുത്ത ക്ലാസ്സും കൂടി കൊണ്ട് ഈ അധ്യായം തീരും. അപ്പോ നിങ്ങളൊക്കെ എക്സാമിന് പ്രിപ്പയർഡ് ആണോ, അല്ല സ്റ്റഡി ലീവ് വേണ്ടതുണ്ടോ എന്നുള്ളതൊക്കെ നിങ്ങളൊന്ന് ഡിസ്കസ് ചെയ്യണം. പിന്നെ ഇപ്പൊ വേണ്ട, നമ്മളിപ്പോ ക്ലാസ് കണ്ടിന്യൂ ചെയ്യാം. നമ്മള് 4 മുതൽ 11 വരെയുള്ള ശ്ലോകമാണ് ഇന്ന് എടുക്കാൻ പോകുന്നത്. അപ്പൊ കഴിഞ്ഞ ശ്ലോകങ്ങളിൽ പഠിച്ചത് ചെറുതെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമോ ആർക്കെങ്കിലും? മനസ്സിലാക്കിയ കാര്യങ്ങൾ. ആദ്യത്തെ ശ്ലോകത്തില് വ്യാസ മഹർഷി, അതായത് ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമദിവ്യ പുരുഷൻ എന്ന് പറയുകയാണ്. പിന്നെ അത് മാത്രം ഭഗവാന്റെ 7 ഗുണങ്ങളെ കുറിച്ച് പറയുകയാണ്. സൃഷ്ടി സംഹാരങ്ങളുടെ എല്ലാം ഉറവിടം ഭഗവാനാണ്. പിന്നെ അത് ഡീറ്റെയിൽ പറയണം മാതാജി. പറ്റുന്നത് പറഞ്ഞോളൂ മാതാജി, എല്ലാവർക്കും കേൾക്കുകയും ചെയ്യാലോ ആ സമയത്ത്. ഹരേ കൃഷ്ണ. സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളുടെ എല്ലാം ഉറവിടം ഭഗവാനാണ്. പിന്നെ ഭഗവാൻ നിന്നാണ്, അതായത് ഈ മായയ്ക്കും അതീതമാണ് ഭഗവാൻ. പിന്നെ ഭഗവാൻ അഭിജ്ഞക, അതായത് എല്ലാം അറിയുന്നവനാണ്. പിന്നെ ഭഗവാൻ പൂർണ്ണ സ്വതന്ത്രനാണ്. പിന്നെ ഈ ദേവന്മാരും എല്ലാ ഋഷി വര്യന്മാരും പിന്നെ അവര്, അതായത് എന്താ പറയണത്,
അവരെ ഈ ഭഗവാന്റെ അവരെ പോലും വ്യാമോഹിപ്പിക്കുന്നു. മായയിൽ, അതെ. പിന്നെ ഭഗവാന്റെ ധാമത്തില് ഭഗവാൻ ഇത് വസിക്കുന്നു. പിന്നെ ഭഗവാൻ പരമസത്യമാണ്. പിന്നെ പറയുന്നത് രണ്ടാമത്തെ ഇതിൽ പറയുന്നത് പിന്നെ കൈതവ ധർമ്മം, അതായത് ഈ രണ്ട് അതായത് ഈ പിന്നെ ധർമ്മം, ഭൗതികമായിട്ടുള്ള ധർമ്മം, കാമ്യ കർമ്മങ്ങൾ അതെ ചെയ്യുന്ന ധർമ്മം. അതെ തന്നെ. പിന്നെ അത് പറയുന്നത് അതായത് പിന്നെ കാമ്യ ശ്രീമദ് കർമ്മങ്ങൾ എന്താ ഭാഗവതം, ചെയ്യാൻ പറയുന്നത് അവിടെ? റോഞ്ചിത, ഡിസ്കാർഡ് ചെയ്യാൻ, ഉപേക്ഷിക്കാനാണ് പറയുന്നത് അല്ലെ? അതെ ഉപേക്ഷിക്കുക. പിന്നെ മാത്സര്യം കൂടാതെ ആയിരിക്കണം, പിന്നെ നമ്മള് അസൂയ ഇല്ലാതെ ആയിരിക്കണം ശ്രീമദ് ഭാഗവതം കേൾക്കാൻ. പിന്നെ അത് ശ്രീമദ് ഭാഗവതം അങ്ങനെയുള്ളവർക്ക് മനസ്സിലാവുള്ളൂ എന്നാണ് അവിടെ പറയുന്നത്. വേദ്യം വാസ്തവം മാത്രം. പിന്നെ ഭഗവാന്റെ എല്ലാ മംഗളങ്ങളും ശ്രീമദ് ഭാഗവതം, എല്ലാ മംഗളങ്ങളും ശിവദം മംഗളങ്ങളും നേരുന്നു. പിന്നെ ഇത് വ്യാസമഹർഷിയാൽ രചിച്ച ഭാഗവതത്തിൽ നിന്ന്, അതായത് മറ്റുള്ള ഇതൊന്നും മറ്റുള്ള ഇത് നമ്മള് പഠിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇത് പഠിച്ച് വിനയത്തോടും ശ്രദ്ധയോടും കൂടി നമ്മളൊരു ശുദ്ധഭക്തരെ നിന്ന് കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ തക്ഷണാത് ഭഗവാൻ ഉപസ്ഥിതനാണ് പെട്ടെന്ന്. പിന്നെ മൂന്നാമത്തേതിൽ പറയുന്ന, അതായത് ഈ വേദങ്ങൾ രണ്ട് ഇതിൽ പറയുന്നത്, നമുക്ക് ഭൗതികമായിട്ടുള്ള ഇതും അത് ഭൗതികമായിട്ടുള്ളതിൽ നമ്മൾ ഇത് ചെയ്ത് അതിൽ നിന്ന് വിരക്തി നേടി നമുക്ക് ആധ്യാത്മിക ഇതിലോട്ട് പോകാം. പിന്നെ അത് ശുഖബ്രഹ്മത്തിന്റെ അതരങ്ങളിൽ നിന്ന് വന്നതുകൊണ്ട് അത് പരിപക്വ ഫലമാണ്. അതേ തത്തയോട് ഉപമിച്ചിരിക്കുന്നു. ഹരേ കൃഷ്ണ മാതാജി. അതായത് നമ്മള് മൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, നമ്മുടെ ഈ പറയുന്ന ഈ ഭാഗവതം എന്ന് പറയുന്നത് വേദങ്ങളുടെ സാരാംശമാണെന്നാണ് പറയുന്നത്. നമ്മൾ വേദങ്ങളിലൂടെ പോകുമ്പോൾ നമ്മൾക്ക് ജന്മജന്മാന്തരങ്ങൾ എടുക്കും ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട്. പക്ഷെ ശ്രീമദ് ഭാഗവതം എങ്ങനെയാണ് പറയുന്നത്? പരിപക്വ ഫലം, തത്വകൊത്തിയ ഫലമാണ്. അപ്പോ ശുകദേവ ബ്രഹ്മർഷി എങ്ങനെയാണോ വ്യാസദേവനിൽ നിന്ന് ശ്രവിച്ചത്, അതിന് ഒരു കേടുപാടും കൂടാതെയാണ് നമുക്ക് അതേപടി പകർന്നു തരുന്നത് അല്ലെ? എല്ലാം അതേപടിയാണ്. എവിടെയും ഒരു അൾട്ടറേഷൻസ് നടത്തുന്നില്ല. ഇവിടെ സൂതഗോസ്വാമി ആവട്ടെ, ശുകദേവ ബ്രഹ്മർഷി ആവട്ടെ, നമ്മൾ പറഞ്ഞിട്ടുണ്ട് ശ്രീമദ് ഭാഗവതം നമ്മൾ എങ്ങനെയാ ശ്രവിക്കുന്നത്? ഗംഗയുടെ തീരത്തിരുന്നോണ്ട് ശുകദേവ ബ്രഹ്മർഷി പരീക്ഷിത് മഹാരാജാവിന് ഉപദേശിച്ചു കൊടുക്കുമ്പോൾ അവിടെ ആര് സന്നിഹിതനായിരുന്നു? സൂതഗോസ്വാമി സന്നിഹിതനായിരുന്നു. അവിടെ നിന്ന് ശുകദേവ ബ്രഹ്മർഷിയിൽ നിന്ന് ഗ്രഹിച്ച അതേ ഭാഗവതം നൈമിഷാരണ്യത്തിൽ വെച്ച് വീണ്ടും ആർക്ക് ഉപദേശിക്കേണ്ടായി? ശൗനകാദി മഹർഷിമാർക്ക് ഉപദേശിക്കേണ്ടായി അല്ലെ? അപ്പൊ ഇതൊക്കെ എങ്ങനെയാ വരുന്നത്? എങ്ങനെയാണോ വ്യാസദേവൻ പറഞ്ഞു കൊടുക്കുന്നത് അതേപടി ശുകദേവ ബ്രഹ്മർഷി ആക്സെപ്റ്റ് ചെയ്യുന്നു, അതേപടി സൂതഗോസ്വാമി ആക്സെപ്റ്റ് ചെയ്യുന്നു, അതേപടിയാണ് സൂതഗോസ്വാമി നമുക്കും പറഞ്ഞു തരുന്നത് അല്ലെ? ഇങ്ങനെയാണ് ഈ ഒരു ഭാഗവതത്തിന്റെ തുടക്കം വരുന്നത്. അപ്പൊ ഇതിൽ നമ്മൾ ഒഴിഞ്ഞു പോയ കുറച്ച് കാര്യങ്ങൾ പറയാം. ഈ 3 ശ്ലോകങ്ങളിൽ ഒന്നാമത്തെ ശ്ലോകത്തില് വ്യാസദേവൻ തുടങ്ങുന്നത് തന്നെ ഓം നമോ ഭഗവതേ വാസുദേവായ, ഭഗവാനെ നമിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. രണ്ടാമതായിട്ട് അതേ ശ്ലോകത്തില് ധീമഹി എന്ന് പറഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത് അല്ലെ? അതായത് ഗായത്രി ആണ് അവിടെ പറയുന്നത്. ഗായത്രി മന്ത്രം, അതായത് അത്രയും വിശേഷപ്പെട്ടതാണ് ഈ ഒരു ശ്രീമദ് ഭാഗവതം. പിന്നെ മാത്രമല്ല ഈ ഒരു ശ്ലോകം, ഒന്നാമത്തെ ശ്ലോകം എന്ന് പറയുന്നത് സംബന്ധ, ഭഗവാനുമായിട്ട് നമുക്ക് എന്താണ് ബന്ധം അതും പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ ശ്ലോകത്തില് മാതജി പറഞ്ഞതുപോലെ ശ്രീമദ് ഭാഗവതം ആർക്കാണ് മനസ്സിലാക്കാൻ സാധിക്കുക? മത്സരബുദ്ധി ഇല്ലാത്ത ശുദ്ധഭക്തരായിട്ടുള്ള ആളുകൾക്ക് വേദ്യം അല്ലെ, അതാണ് മനസ്സിലാക്കാൻ സാധിക്കുക. അങ്ങനെയുള്ള മംഗളകരമായ കാര്യം ആ ഒരു ഭാഗവതം പഠിച്ചാൽ എന്താ ഗുണം? താപത്രയ ഉന്മൂലനം, 3 വിധത്തിലുള്ള ക്ലേശങ്ങളിൽ നമ്മൾ രക്ഷപ്പെട്ടു പോകുന്നു. പിന്നെയോ വ്യാസദേവനാൽ എഴുതപ്പെട്ടിട്ടുള്ള ആ ഒരു ഗ്രന്ഥം മാത്രം മതി, മറ്റൊരു ഗ്രന്ഥത്തിന്റെ ആവശ്യമില്ല എന്ന് അവിടെ പറയുന്നു. അങ്ങനെയുള്ള ശ്രീമദ് ഭാഗവതം ഭക്തന്മാരിലൂടെ, ശുദ്ധഭക്തന്മാരിലൂടെ നമ്മൾ അതേപോലെ സവിനയത്തോടു കൂടി അതായത് നമ്മളെ അവരെ ഒരു ഇൻസൾട്ട് ചെയ്യാൻ അല്ലെങ്കിൽ അവരെ ഒരു ഇൻട്രോഗേറ്റ് ചെയ്യാനുള്ള ആ ഒരു മെന്റാലിറ്റിയോട് കൂടി അല്ലാതെ വളരെ വിനയത്തോടു കൂടി നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കുകയാണെങ്കിൽ തത്ക്ഷണാത് അല്ലെ, ആ നിമിഷം തന്നെ ഭഗവാൻ അവരുടെ ഹൃദയത്തില് വസിക്കുന്നു എന്നാണ് പറയുന്നത്. ഇനി നിഗമകൽപ്പതരോടുള്ള ആ ഒരു ശ്ലോകത്തില് ശുകദേവ ഗോസ്വാമി തത്തയോടാണ് ഉപമിച്ചിരിക്കുന്നത്. കാരണം അത് ഏറ്റു പറയുന്നത് കൊണ്ടല്ല,
അത് വളരെ എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ ഒരു അൾട്രേഷൻസും ഇല്ലാതെ എങ്ങനെയാണോ ഗുരു ശിഷ്യ പരമ്പരയിൽ നിന്ന് കിട്ടിയിരിക്കുന്നത് അതേപടിയാണ് നമുക്ക് വളരെ മനസ്സിലാകുന്ന രീതിയിൽ വളരെ സ്വീറ്റ് ആയിട്ടാണ് നമുക്ക് പറഞ്ഞു തരുന്നത് ശ്രീമദ് ഭാഗവതം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇനി നമ്മൾ അടുത്ത ശ്ലോകത്തിലേക്ക് കടക്കണം. അപ്പൊ ആദ്യത്തെ ശ്ലോകം സംബന്ധ, 2 അഭിധേയ. അഭിധേയ എന്ന് പറയുന്നത് നമ്മൾ ഭക്തിയുത സേവനം ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അവിടെ ഭാഗവതത്തെ മഹത്വവൽക്കരിക്കുകയാണ് ചെയ്യുന്നത്. 3ാമത്തെ ശ്ലോകം വന്നിട്ട് പ്രയോജന, നമുക്ക് എന്താണ് ഗുണം, അതാണ് അവിടെ പറയുന്നത്. അപ്പൊ അതിലെന്താ പറയുന്നത്, അവസാനത്തെ വരിയിൽ എന്താണ് പറയുന്നത്, എല്ലാവരും ആസ്വദിക്കുന്നത് അല്ലെ, പിബത ഭാഗവതം രസമാലയം മുഹുരഹോരസികാഹു വിഭാവുകാഹ, എല്ലാ ഭക്തന്മാരും അത് ആസ്വദിക്കുന്നു. അപ്പൊ അടുത്ത 4 മുതൽ 11 വരെയുള്ള ശ്ലോകങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അടുത്ത ക്ലാസ്സിൽ നമ്മൾ 23 ശ്ലോകം കംപ്ലീറ്റ് ചെയ്യും. അപ്പോഴേക്ക് പഠിക്കാനുള്ള ശ്ലോകങ്ങൾ വിത്ത് മീനിങ് കേട്ടോ, വിവർത്തനം അത് ആസ് ഇറ്റ് ഈസ് പഠിക്കണം എന്നില്ല, നമ്മൾ മനസ്സിലാക്കുന്ന രീതിയിൽ പഠിച്ചാൽ മതി. ചില പ്രഭുവാദരുടെ വാക്കുകൾ. ശുകദേവ ഗോസ്വാമിയിൽ നിന്ന് നരകഗ്രഹങ്ങളെ കുറിച്ചുള്ള വിവരണം കേട്ട ശേഷം പരീക്ഷിത് മഹാരാജാവ് പറഞ്ഞു, അതുനേഹ മഹാഭാഗ യഥൈവ നരകാന്നരഃ നാനോഗ്രയതനാനയ്യ തന്മേ വ്യാഖ്യതുമർഹസി. നരകഗ്രഹങ്ങളെ കുറിച്ച് ഞാൻ അങ്ങയിൽ നിന്ന് കേട്ടിട്ടുണ്ട്. പാപിയായ മനുഷ്യരെ ആ ഗ്രഹങ്ങളിലേക്ക് അയക്കുന്നു. ഭാഗവതം 6:1-6. പരീക്ഷിത് മഹാരാജാവ് ഒരു വൈഷ്ണവ ഭക്തനാണ്. ഒരു വൈഷ്ണവൻ എപ്പോഴും മറ്റുള്ളവരുടെ ദുരിതങ്ങളിൽ അനുകമ്പ കാണിക്കുന്നു. മറ്റുള്ളവരുടെ ദുരിതങ്ങൾ അദ്ദേഹത്തെ വേദനിപ്പിക്കുന്നു. ഉദാഹരണത്തിന് കർത്താവായ യേശു ക്രിസ്തു ജനങ്ങളുടെ ദുരിതാവസ്ഥയിൽ വളരെയധികം കഷ്ടപ്പെട്ടു. അവർ ഏത് രാജ്യത്തിലോ വിഭാഗത്തിലോ പെട്ടവരായാലും എല്ലാ വൈഷ്ണവരും അല്ലെങ്കിൽ ഭക്തരും ദൈവബോധമുള്ളവരോ കൃഷ്ണബോധമുള്ളവരോ ആയ ഏതൊരു ആളുകളും അങ്ങനെ കരുണയുള്ളവരാണ്. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാർക്ക് ഭഗവാനേക്കാൾ കാരുണ്യാണ് അല്ലെ. അപ്പൊ ശുകദേവ ഗോസ്വാമി ചോദിച്ചു എന്ന് പറയുന്നത് എന്താണ്, നരകീയ ലോകങ്ങളെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള നരകീയ ലോകങ്ങളിലേക്ക് ജനങ്ങൾ പോകുന്നത് വിഷമാണ് അല്ലെ ഈ ശുദ്ധ ഭക്തന്മാർക്ക്. പരീക്ഷിത് മഹാരാജാവ് ഒരു ഭക്തനാണ്. അപ്പൊ ആളുകളെ കുറിച്ച് ബോധേഡാണ് ആര്, നമ്മൾ ഈ ഒരു അധ്യായത്തില് ഈ 1 മുതൽ 11 വരെയുള്ള ഈ ശ്ലോകങ്ങളില് നമ്മൾ പഠിക്കുന്നത്. ഈ അധ്യായത്തില് 2 കാര്യങ്ങളാണ്. 3 ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. 6 ചോദ്യങ്ങളാണ് ഋഷിമാരുടെ ചോദ്യം ഉള്ളത്. അതിൽ 3 എണ്ണം ഈ ഒരു പോർഷനിൽ വരുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ളത്, അതായത് ഈ അധ്യായം മുഴുവനായിട്ട് 6 ചോദ്യങ്ങൾ, ഋഷിമാർ 6 ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിന്റെ ഒരു തുടക്കമായിട്ടാണ് ഇവിടെ ശില പ്രഭുപാദരുടെ ഈ കോട്ട് ഇട്ടിരിക്കുന്നത്. അതായത് എന്താണ് സാധാരണ മനുഷ്യർക്ക്, സാധാരണ ജനങ്ങൾക്ക് എന്താണ് നല്ല കാര്യം, അവരൊക്കെ നരകത്തിലേക്ക് പോകാൻ ഇടവരുന്നു, അവരെ അതിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യണം അല്ലെ, രക്ഷിക്കണം. അതാണ് ആരാഗ്രഹിക്കുന്നത്, പരീക്ഷിത് മഹാരാജാവ് ആഗ്രഹിക്കുന്നത്. ശ്രീമദ് ഭാഗവതത്തിന്റെ 1-ാം സ്കന്ധത്തിൽ 3 ഭാഗത്തിന്റെ വിവർത്തനം അദ്ദേഹം കൂടെ കൊണ്ടുപോയപ്പോൾ മാത്രമാണ് പടിഞ്ഞാറോട്ടുള്ള യാത്രയ്ക്ക് തയ്യാറായത് എന്ന് തോന്നിയത്. 1965 ബോസ്റ്റൺ തുറമുഖത്ത് എത്തിയപ്പോൾ അദ്ദേഹം എഴുതി, ശ്രീമദ് ഭാഗവതത്തിന്റെ വാക്കുകൾ അങ്ങയുടെ അവതാരമാണ്. ഒരു ശാന്തനായ വ്യക്തി അവയെ ആവർത്തിച്ച് വിധേയത്വത്തോടെ കേട്ട് സ്വീകരിക്കുകയാണെങ്കിൽ അയാൾക്ക് ഞങ്ങളുടെ സന്ദേശം മനസ്സിലാക്കാൻ കഴിയും. അതായത് ഇവിടെ ശ്രീ പ്രഭുപാദര് അമേരിക്കൻ ഐക്യനാടുകളിലേക്ക് പോയ കാര്യമാണ് പറയുന്നത്. ശ്രീമദ് ഭാഗവതം കൊണ്ടാണ് പോയത് അല്ലെ. ആദ്യത്തെ 3 കോപ്പി, അതായത് ആദ്യത്തെ സ്കന്ധത്തിന്റെ 3 കോപ്പി, 1-ാം സ്കന്ധത്തിന്റെ 3 ഭാഗത്തിന്റെ വിവർത്തനം അദ്ദേഹം കൂടെ കൊണ്ടുപോയപ്പോൾ, അതായത് ഇത് 1-ാമത്തെ സ്കന്ധം 3 ഭാഗം എന്ന് പറയാൻ കാരണം നമ്മുടെ കയ്യിലൊക്കെ 1-ാമത്തെ സ്കന്ധം മറ്റൊരു പുസ്തകമാണ്. ആദ്യം ഉണ്ടായിരുന്ന പോർഷൻ കുറെ 42 വോളിയംസോ മറ്റോ ഉണ്ടായി പറഞ്ഞു. അപ്പൊ 1-ാമത്തെ സ്കന്ധം 3ആയി ഡിവൈഡ് ചെയ്തിട്ടുണ്ടാവണം. അപ്പൊ അതുകൊണ്ടാണ് അതിൽ അങ്ങനെ എഴുതിയത്. അപ്പൊ 1-ാമത്തെ സ്കന്ധത്തിന്റെ പുസ്തകവും കൊണ്ടാണ് ശില പ്രഭുപാദര് അമേരിക്കയിലേക്ക് പോയത്. അപ്പൊ അത് കേൾക്കുമ്പോൾ തന്നെയും എന്താണ്, ആളുകൾക്ക് ചേഞ്ചസ് വരും അല്ലെ. ഇവിടെ അധ്യായത്തിന്റെ ഋഷിമാരുടെ അന്വേഷണങ്ങൾ എന്ന ഈ അധ്യായത്തിന്റെ ഒരു സ്പ്ലിറ്റ് ആയിട്ട് തന്നിരിക്കുകയാണ്. 1 മുതൽ 3 വരെയുള്ളത് ആമുഖം, ധ്യാന ശ്ലോകങ്ങള്. 4 മുതൽ 5 വരെ രംഗം ഒരുക്കുന്നു. അതായത് ശ്രീമദ് ഭാഗവതം പറഞ്ഞു തരാൻ വേണ്ടിയുള്ള ആ ഒരു സ്റ്റാർട്ടിങ്ങിലേക്ക് എങ്ങനെയാണ് ആ ഒരു സ്റ്റേജ് ഒരുങ്ങുന്നത്, അതാണ് അവിടെ പറഞ്ഞിരുന്നത്. 6 മുതൽ 8 വരെ സൂത ഗോസ്വാമിയുടെ മഹത്വം അവിടെ, അതായത് സൂത ഗോസ്വാമിയാണ് നൈമിഷാരണ്യത്തിൽ വെച്ച് ശ്രീമദ് ഭാഗവതം ഉപദേശിക്കുന്നത്. ആ സൂത ഗോസ്വാമിയെ മഹത്വവൽക്കരിക്കുകയാണ്. നമ്മൾ എപ്പോഴും ഒരു ഗുരുവിൽ നിന്ന് കേൾക്കുമ്പോൾ ആ ഗുരുവിനെ സ്തുതിക്കണം അല്ലെ. ആ ഗുരുവിനെ സ്തുതിച്ചുകൊണ്ടാണ് ഉള്ള ഒരു ശ്ലോകങ്ങളാണ് 6 മുതൽ 8 വരെ ഉള്ളത്. 9 മുതൽ 11 വരെ ഋഷിമാരുടെ ആദ്യത്തെ 2 ചോദ്യങ്ങൾ. അപ്പൊ ഈ 11 വരെ ഉള്ളതിൽ
ആദ്യത്തെ 2 ചോദ്യങ്ങളാണ് വരുന്നത്. ഇത് എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എന്നാലും സ്ലൈഡിൽ ഉള്ളതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വായിച്ചു പോകാം. ആദ്യത്തെ 1-2 സ്കന്ധങ്ങള് ഭഗവാന്റെ പാദപത്മങ്ങളാണ്. ആമുഖവും കുറഞ്ഞത് സർഗ വിസർഗ പോഷണ, ഇത്രയും കാര്യങ്ങളാണ് ഇതില്. സർഗ വിസർഗ പോഷണ, അതായത് 1ഉം 2ഉം സ്കന്ധങ്ങളാണ് ഇവിടെ പറയുന്നത്. 3-4 സ്കന്ധങ്ങള് ഭഗവാന്റെ തുടകളാണ്. സർഗ വിസർഗ ഭഗവാന്റെ സൃഷ്ടി തുടർന്നുള്ള, അതായത് സർഗ എന്ന് പറയുന്നത് ഭഗവാന്റെ നേരിട്ടുള്ള സൃഷ്ടിയും വിസർഗ എന്ന് പറയുന്നത് ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ബ്രഹ്മാവിനാൽ നടത്തപ്പെട്ടിട്ടുള്ള സൃഷ്ടിയുമാണ്. 5ാമത്തെ സ്കന്ധം വന്നിട്ട് നാഭി, ഭഗവാന്റെ നാഭിയാണ്. സ്ഥാനം, പ്രപഞ്ചത്തിന്റെ ഭൂമിശാസ്ത്രം വിവരണം, അതായത് നമുക്ക് ജിയോഗ്രഫിയാണ് കിട്ടുന്നത്. ശരിക്കും ഈ പ്രപഞ്ചത്തിന്റെ ഒരു ജിയോഗ്രഫി ഞാൻ ആദ്യം കേട്ടത് 5ാമത്തെ സ്കന്ധത്തിലുള്ള ഈ ഒരു ജിയോഗ്രഫി ആയിരുന്നു. ശ്രീമദ് അതായത് ഭക്തിയിൽ വരുന്നതിനും ഒരു 2-3 വർഷങ്ങൾക്ക് മുൻപ് എനിക്ക് ഇങ്ങനെ ഒരു സൗഭാഗ്യം എനിക്ക് ഞങ്ങളെ അമ്പലത്തിൽ നിന്ന് കിട്ടിയപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭാഗവത്തിൽ പറഞ്ഞിട്ടുണ്ടോ, എങ്കിലും എനിക്ക് ഭാഗവതം മുഴുവൻ കേൾക്കണമായിരുന്നു. പക്ഷെ ഭഗവാൻ വിത്തിൻ 6 months ടൈം എനിക്ക് ഭാഗവതം മുഴുവൻ കേൾക്കാനുള്ള ഒരു സൗഭാഗ്യം തന്നു. അപ്പൊ നമ്മൾ ആഗ്രഹിച്ചാൽ ഭക്തിയിൽ നമുക്ക് എല്ലാം നമുക്ക് ലഭ്യമാവുന്ന എനിക്ക് ശരിക്കും അനുഭവം കൊണ്ട് ഞാൻ മനസ്സിലാക്കിയ സത്യമാണ്. അപ്പൊ 5ാമത്തെ സ്കന്ധം നല്ല രസമാണ്, കേൾക്കാനും പഠിക്കാനും ഒക്കെ നല്ല രസമാണ്. അപ്പോ 5ാമത്തെ സ്കന്ധത്തിൽ നമ്മൾ ആ ജിയോഗ്രഫിയാണ് പഠിക്കുന്നത്. 6ാമത്തെ സ്കന്ധം ഭഗവാന്റെ നെഞ്ച്, ഹാർട്ട് ആയിട്ടാണ് പറയുന്നത്. പോഷണം എന്ന് പറയുന്നത് ആളുകൾക്ക് ഭഗവാന്റെ സംരക്ഷണം, എങ്ങനെയാണ് സംരക്ഷണം നൽകുന്നത് എന്ന് 6ാമത്തെ സ്കന്ധത്തിൽ പറയുന്നു. 7ാമത്തെ സ്കന്ധം കൈകൾ, ഭഗവാന്റെ കൈകളാണ്, ബാഹുക്കൾ. 7ഉം 8ഉം രണ്ടും ഭഗവാന്റെ കൈകളാണ്. ഊതി, മന്വന്തര മനു, അതായത് അശുഭ പ്രവണതയുടെ വിവരണം, മന്വന്തര മനുവിന്റെ രാജവംശങ്ങളും പ്രവർത്തനങ്ങളും, ഇത് രണ്ടുമാണ് ആ സ്കന്ധങ്ങളിൽ പഠിക്കുന്നത്. 9 ഭഗവാന്റെ തൊണ്ടയാണ്, ഈശാനുഗത, ഭക്തന്മാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. 10 താമരമുഖം, ഭഗവാന്റെ ലോട്ടസ് ഫേസ്. ആശ്രയ, ശ്രീകൃഷ്ണന്റെ ലീലകൾ, വൃന്ദാവനം, മധുര, 10ാമത്തെ സ്കന്ധം. 11 ഭഗവാന്റെ തിരുനെറ്റിയാണ്. മുക്തി, ഭഗവാനെ അഭയം പ്രാപിക്കുന്ന മുക്തി. 12 തല, നിരോധനം, അതായത് ഭഗവാന്റെ സഹസ്രാര അല്ലെ, തല, നിരോധം, 4 തരം വിശ്വസംഹാരവും മുക്തി. അപ്പൊ ഇങ്ങനെയാണ് 12 സ്കന്ധങ്ങളായിട്ട് പറയുന്നത്. 4 മുതൽ 5 വരെയുള്ള ശ്ലോകങ്ങൾ. നൈമിഷേൻ, ഓം നമോ ഭഗവതി വാസുദേവായ. നൈമിഷേ നിമിഷക്ഷേത്രേ ഋഷയ ശൗനകാദയഃ. സത്രം സ്വർഗായ ലോകായ സഹസ്രസമമാസത. എല്ലാവർക്കും ചൊല്ലാമോ ഒരു പ്രാവശ്യം? ഓം നമോ ഭഗവതി വാസുദേവായ. ഞാൻ ചൊല്ലിത്തരാം, അപ്പൊ ഏറ്റു ചൊല്ലിയാ മതി. അപ്പൊ എല്ലാവരും ഇൻഡിവിജ്വൽ ആയിട്ട് ചൊല്ലണം എനിക്ക്. നൈമിഷേ നിമിഷക്ഷേത്രേ ഋഷയ ശൗനകാദയഃ. നൈമിഷേ നിമിഷക്ഷേത്രേ സത്രം സ്വർഗായ ലോകായ സഹസ്രസമമാസത. ഒരിക്കൽ ശൗനക ഋഷിയുടെ നേതൃത്വത്തിൽ ശ്രേഷ്ഠരായ മുനിമാർ നൈമിഷാരണ്യ വനത്തിലെ ഒരു പുണ്യസ്ഥലത്തെ ഭഗവാന്റെയും ഭഗവത് ഭക്തരുടെയും പ്രീതിക്കായി 1000 സംവത്സരം നീണ്ടു നിൽക്കുന്ന മഹത് യജ്ഞം നിർവഹിക്കാൻ സമ്മേളിച്ചു. അപ്പോ നൈമിഷാരണ്യത്തില് ശ്രീമദ് ഭാഗവതം പറയാൻ ആരാണ് തയ്യാറായിരിക്കുന്നത്? ശ്രേഷ്ഠരായ ശൗനക മഹർഷിയുടെ നേതൃത്വത്തിൽ, അതായത് ശൗനകാദി മഹർഷിമാരാണ് അത് കേൾക്കുന്നത് അല്ലെ, കേൾവിക്കാരെ ശൗനകാദി മഹർഷിമാരാണ്. ശൗനക മഹർഷിയുടെ നേതൃത്വത്തിൽ ശ്രേഷ്ഠരായ മുനിമാർ നൈമിഷാരണ്യ വനത്തിലെ ഒരു പുണ്യസ്ഥലത്ത് ഭഗവാന്റെയും ഭഗവത് ഭക്തരുടെയും പ്രീതിക്കായി 1000 സംവത്സരം നീണ്ടു നിൽക്കുന്ന മഹദ്യജ്ഞം നിർവഹിക്കാൻ സമ്മേളിച്ചു. അപ്പൊ നമ്മൾ വിചാരിക്കും, ഈ 1000 വർഷം അതെങ്ങനെ പോസിബിൾ ആവും? നമുക്കറിയാം, കലികാലത്തിൽ വന്നിട്ട് 100 വർഷമാണ് മനുഷ്യന്റെ ആയുസ്. അപ്പൊ ഇത് ഏത് കാലഘട്ടത്തിലായിരിക്കും ഇത് നടക്കുന്നുണ്ടാവുക? നമുക്ക് കാലഘട്ടം കണക്ക് കൂട്ടുകയാണെങ്കിൽ ഭഗവാൻ ഇവിടുന്ന് തിരോഭവിച്ചപ്പോഴാണ് ശ്രീമദ് ഭാഗവതം ആവിർഭവിച്ചത് എന്ന് പറയുന്നുണ്ട് ഭാഗവതം. അപ്പൊ ഭഗവാൻ എപ്പോഴാണോ ഇവിടുന്ന് അന്തർധാനം ചെയ്തത് അപ്പോഴാണ് ശ്രീമദ് ഭാഗവതം ജനിക്കുന്നത്. അപ്പോ ഭഗവാൻ ഇവിടുന്ന് അന്തർധാനം ചെയ്യുമ്പോൾ കാലം ഏതായി മാറി? കലികാലമായി മാറി അല്ലെ. അതിനുശേഷമാണ് ഈ പരീക്ഷിത് മഹാരാജാവിന്റെ കഥയൊക്കെ വരുന്നത്. അതായത് പരീക്ഷിത് മഹാരാജാവിനെ
വാദിക്കുന്നത് നമ്മൾക്ക് കാണാൻ സാധിക്കും ശ്രീമദ് ഭാഗവതത്തിലൂടെ. അപ്പോ ആ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഓൾറെഡി എന്താണ്, കലിയുഗം തുടങ്ങി. ഈ കലിയുഗം തുടങ്ങി കഴിഞ്ഞിട്ടാകുമ്പോ എങ്ങനെയാണ് 1000 വർഷം ഒരിടത്ത് ഇത് ചെയ്യാൻ പറ്റുക? അപ്പോ അത് പറയുന്നത് ബലരാമൻ അവിടെ വരുന്നുണ്ട്. ബലരാമൻ അവിടെ വന്ന് ആദ്യം എന്താണ് അദ്ദേഹത്തിന്റെ പേര്, സുതഗോസ്വാമിയുടെ അച്ഛനായിരുന്നു ഭാഗവതം പറഞ്ഞു കൊടുക്കാൻ രോമഹർഷൻ. അപ്പൊ രോമഹർഷനാണ് ആദ്യം ആചാര്യനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ രോമഹർഷൻ ബലരാമൻ വന്നപ്പോ റെസ്പെക്ട് ചെയ്തില്ല, എഴുന്നേറ്റില്ല. ബാക്കി എല്ലാവരും ബലരാമനെ ബഹുമാനിച്ചപ്പോ, ബലരാമൻ ആരാണ് ശരിക്കും? ഗുരുതത്വമാണ് അല്ലെ, എല്ലാവരുടെയും ഗുരുവാണ് ബലരാമൻ എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തെ റെസ്പെക്ട് ചെയ്യാതെ ഇദ്ദേഹം പിന്നെ ഭഗവാൻ മാത്രമാണ് ഭഗവാൻ, ഈ ബലരാമനെ റെസ്പെക്ട് ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ളൊരു രീതിയിലിരുന്നു. അപ്പൊ ഒരു പുൽക്കൊടി എടുത്തിട്ട് അദ്ദേഹത്തിന്റെ തലയറുത്തു എന്നാണ് പറയുന്നത് ബലരാമൻ. എന്നിട്ട് അവിടെ സൂതഗോസ്വാമി പ്ലേസ് ചെയ്തു. അങ്ങനെയാണ് സൂതഗോസ്വാമി നമുക്ക് ശ്രീമദ് ഭാഗവതം പറഞ്ഞു തരുന്നത്. അപ്പോ അവിടെ ഇരുന്നുകൊണ്ട് എല്ലാവർക്കും ശ്രീമദ് ഭാഗവതം പറയാനായിട്ട് 1000 വർഷത്തെ ആയുസ് കൊടുത്തു എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് അവർക്ക് 1000 വർഷം കഥ പറഞ്ഞു തരാൻ സാധിക്കുന്നത്, ശ്രീമദ് ഭാഗവതം ഡിസ്കസ് ചെയ്യാൻ സാധിക്കുന്നത്. ഒന്ന് പുറത്തോട്ട് നോക്കട്ടെ, അല്ല എന്തെങ്കിലും ഇമ്പോർട്ടന്റ് ആയിട്ട്. സാമാന്യ ജനങ്ങളുടെ ക്ഷേമത്തിനുതകുന്ന കർമ്മം നിർവഹിക്കാൻ സദാ ഉത്സുകരാണ് മഹാഋഷിമാർ. ആകയാൽ ശൗനക ഋഷിയുടെയും മറ്റും നേതൃത്വത്തിൽ ശ്രേഷ്ഠ ഋഷിമാർ സുദീർഘമായ മഹായജ്ഞ നിർവഹണത്തിനായി നൈമിഷാരണ്യം എന്ന പവിത്ര സ്ഥാനത്ത് സമ്മേളിച്ചു. മറവിശീലരായ ജനങ്ങൾക്ക് സമാധാനത്തിന്റെയും ക്ഷേമത്തിന്റെയും ഉചിത മാർഗം എന്താണെന്ന് അറിവില്ല. ആകയാൽ അതിനെക്കുറിച്ച് ശരിക്കും ഗ്രാഹ്യമുള്ള ഋഷിമാർ സർവ്വജനങ്ങളുടെയും ക്ഷേമാർത്ഥം സമാധാനം കൈവരിക്കുന്നതിന് അത്യന്താപേക്ഷിതമായ കർമാനുഷ്ഠാനങ്ങൾക്ക് സദാ ഉത്സുകരായിരുന്നു. സമസ്ത ജീവജാലങ്ങളുടെയും വിശ്വസ്ത മിത്രങ്ങളായ അവർ കഠിനമായ സ്വക്ലേശങ്ങളെ തൃണവൽക്കരിച്ചുകൊണ്ട് സർവമാന ജനങ്ങളുടെയും നന്മയ്ക്കായി ഭഗവത് സേവനത്തിൽ സദാ വ്യാപൃതരായിരിക്കുന്നു. അപ്പോ എന്താ പറയുന്നത്, നമ്മുടെ ഋഷിമാര് അല്ലെ, ശൗനകാദി മഹർഷിമാര് ശരിക്കും എന്തിനാണ് അവിടെ ഇരുന്നിട്ട് 1000 വർഷം ശ്രീമദ് ഭാഗവതം ചർച്ച ചെയ്യുന്നത്? അവർക്ക് ഈ ലോകത്തിലുള്ള എല്ലാ ജനങ്ങളുടെയും നന്മ ആഗ്രഹിക്കുന്നു, എല്ലാവർക്കും നല്ലത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. അവർക്ക് എങ്ങനെയാണ് നന്മ വരുത്താൻ പറ്റുക, അതിനുവേണ്ടി സ്വന്തം കഷ്ടപ്പാട്, സ്വന്തം ബുദ്ധിമുട്ട് അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് അവർ ശ്രീമദ് ഭാഗവതം ശ്രവിക്കുകയാണ് നൈമിഷാരണ്യത്തിൽ വെച്ച്. ഇവിടെ എക്സ്പ്ലനേഷൻ ചെറുതായിട്ടുണ്ട്, ഒരു ഡയലോഗാണ് ഇവിടെ. പ്രദ്യുമ്നൻ അനിമിഷേ ക്ഷേത്രേ, കൺപോളകൾ അടയ്ക്കാത്ത വിഷ്ണുവിന് പ്രത്യേകിച്ച് പ്രിയപ്പെട്ട സ്ഥലം. അപ്പോ ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യാണ് ഒരു വേർഡ് ബൈ വേർഡ് അല്ലെ. എന്താണ് അനിമിഷേ? നമ്മള് നൈമിഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈമിഷാരണ്യം എന്നാണ് അർത്ഥം. നിമിഷക്ഷേത്രേ അതിന്റെയാണ് ഇവിടെ പറയുന്നത്. അനിമിഷ ക്ഷേത്രേ, നിമിഷ അല്ല അനിമിഷ. നൈമിഷേ അനിമിഷക്ഷേത്രേ, കൺപോളകൾ അടയ്ക്കാത്ത വിഷ്ണുവിന് പ്രത്യേകിച്ച് പ്രിയപ്പെട്ട സ്ഥലം. പ്രഭുപാദം, നമ്മുടെ കണ്ണുകൾ അടയുന്നു, കൺപോളകൾ അടയ്ക്കുന്നു, എന്നാൽ വിഷ്ണുവിന്റെ കൺപോളകൾ ഒരിക്കലും അടയ്ക്കുന്നില്ല. അതിനാൽ അദ്ദേഹത്തെ അനിമിഷേ എന്ന് വിളിക്കുന്നു. അതിനാൽ ഗോപികമാർ ബ്രഹ്മാവിനെ കുറ്റപ്പെടുത്തി, നീ എന്തിനാണ് ഞങ്ങൾക്ക് ഈ കൺപോളകൾ നൽകിയത്? അത് ഇടയ്ക്കിടെ കണ്ണ് അടയ്ക്കുമ്പോൾ നമുക്ക് കൃഷ്ണനെ കാണാൻ കഴിയുന്നില്ല. ഇതാണ് ഗോപികമാരുടെ ആഗ്രഹം. കൺപോളകളാൽ അസ്വസ്ഥരാകാതെ എപ്പോഴും കൃഷ്ണനെ കാണാൻ അവർ ആഗ്രഹിക്കുന്നു. ഇതാണ് കൃഷ്ണാബോധം. ശ്രീമദ് ഭാഗവതം 1:1-4 കുറിച്ചുള്ള ക്ലാസ്സിൽ പറയുകയാണ്. സാമാന്യ ജനങ്ങളുടെ ക്ഷേമത്തിനുതകുന്ന കർമ്മം നിർവഹിക്കാൻ സദാ ജിജ്ഞാസുക്കളാണ് മഹാഋഷിമാർ. ആകയാൽ ശൗനക ഋഷിയുടെ നേതൃത്വത്തിൽ ശ്രേഷ്ഠ ഋഷിമാർ സുദീർഘമായ മഹായജ്ഞ നിർവഹണത്തിനായി നൈമിഷാരണ്യത്തിന്റെ പവിത്ര സ്ഥാനത്ത് സമ്മേളിച്ചു. മറവിശീലക്കാരായ ജനങ്ങൾക്ക് സമാധാനത്തിന്റെയും ക്ഷേമത്തിന്റെയും ഉചിത മാർഗം എന്തെന്ന് അറിവില്ല. ആകയാൽ ഇവയെക്കുറിച്ച് ശരിക്കും ഗ്രാഹ്യമുള്ള ഋഷിമാർ സർവ്വജനങ്ങളുടെയും ക്ഷേമാർത്ഥം ലോക സമാധാനം കൈവരിക്കുന്നതിന് അത്യന്താപേക്ഷിതമായ കർമാനുഷ്ഠാനങ്ങൾക്ക് സദാ ഉത്സുകരായിരുന്നു. അപ്പൊ നൈമിഷേ അനിമിഷ ക്ഷേത്രേ എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണ്? ഭഗവാൻ ഒരിക്കലും കൺപോളകൾ ചിമ്മുന്നില്ല. അങ്ങനെയുള്ള ഭഗവാനെ കുറിച്ചാണ് നമ്മൾ കേൾക്കുന്നത് എന്ന്. അനിമിഷ ക്ഷേത്രേ ഋഷയ ശൗനകാദയ, വിഷ്ണു ഭഗവാന് സവിശേഷമായി പ്രിയപ്പെട്ട സ്ഥലം, അതാണ് അനിമിഷ ക്ഷേത്രേ. ക്ഷേത്രം എന്ന് പറഞ്ഞ സ്ഥലം അല്ലെ. അപ്പൊ കൺപോളകൾ അടക്കാത്ത ഭഗവാന് പ്രിയപ്പെട്ട സ്ഥലത്ത് വെച്ചാണ് ഈ പറയുന്ന ശ്രീമദ് ഭാഗവതം ചർച്ച ചെയ്യപ്പെടുന്നത്. ആ സ്ഥലത്തിന്റെ പ്രത്യേകതയാണ് അവിടെ പറയുന്നത്. അതുപോലെ
തത്രം സർഗായ ലോകായ സഹസ്ര സമമാസത. ഭഗവാന്റെയും ഭഗവത് ഭക്തരുടെയും പ്രീതിക്കായി 1000 സംവത്സരം നീണ്ടു നിൽക്കുന്ന മഹത്യജ്ഞം നിർവഹിക്കാൻ സമ്മേളിച്ചു. നമ്മള് ഭഗവത്ഗീത പഠിക്കുമ്പോൾ ആദ്യത്തെ ശ്ലോകം പറയുന്നുണ്ട് ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ, ഇല്ലേ? അപ്പൊ അതുപോലെ ഈ നൈമിഷാരണ്യം എന്ന് പറയുന്നതും വളരെ വിശേഷപ്പെട്ടിട്ടുള്ള ഒരു സ്ഥലമാണ്. അവിടെ കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് എപ്പോഴും ഭാഗവത കഥകൾ അല്ലെങ്കിൽ ഭഗവാനെ സംബന്ധിക്കുന്ന കാര്യങ്ങള് ചർച്ച ചെയ്യുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള വിശേഷപ്പെട്ട യജ്ഞങ്ങൾ നിർവഹിക്കപ്പെടുന്ന സ്ഥലമാണ് നൈമിഷാരണ്യം എന്ന് പറയുന്നത്. അവിടെ ഇരുന്നു കൊണ്ടാണ് ശൗനകാദി മഹർഷിമാര് നമ്മൾക്കൊക്കെ, അതായത് ഈ സാധാരണ ജനങ്ങൾക്കൊക്കെ നന്മ വരുത്താൻ വേണ്ടിയിട്ട് 1000 വർഷങ്ങൾ ശ്രീമദ് ഭാഗവതം കേൾക്കാൻ തയ്യാറായിരിക്കുന്നത്. വൈഷ്ണവ കാരുണ്യം, ഒരു വൈഷ്ണവൻ ആകുക, വൈഷ്ണവ കാരുണ്യം, ശ്രീല പ്രഭുപാദർ യഥാർത്ഥ കാരുണ്യം. നമ്മളിൽ മിക്കവരും സ്വയം സഹായിക്കാനാണ് കൃഷ്ണാബോധത്തിലേക്ക് വന്നത്. അതായത് ശ്രീല പ്രഭുപാദർ എന്താണ് ചെയ്തിരിക്കുന്നത്? നമ്മളെയൊക്കെ സഹായിച്ചു, അല്ലെ? എല്ലാവരെയും, ലോകരെ മുഴുവനും കൃഷ്ണാബോധത്തിലേക്ക് കൊണ്ടുവരാൻ പ്രയത്നിച്ചു. പക്ഷെ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മളിൽ മിക്കവരും സ്വയം സഹായിക്കാനാണ് കൃഷ്ണാബോധത്തിൽ വന്നത്. നമ്മളെ തന്നെ സഹായിക്കാൻ വേണ്ടിയാണ് നമ്മൾ വന്നത്. കാരുണ്യ സ്ഥാപനം, കരുണ, കൃപ മുതലായവ. കൃഷ്ണൻ പൂതന, അതായത് ഭഗവാൻ പൂതനയോട് കാണിച്ചിരിക്കുന്ന കാരുണ്യം അതെല്ലാവർക്കും അറിയുന്നതായിരിക്കുമല്ലോ, അല്ലെ? പൂതന ശരിക്കും ഭഗവാന്റെ അടുത്ത് എന്തിനാ വന്നത്? ഭഗവാനെ കൊല്ലാൻ വേണ്ടിയിട്ട്, അല്ലെ? ഭഗവാനെ കൊല്ലാനല്ലേ പൂതന വന്നത്? അപ്പൊ അങ്ങനെയുള്ള പൂതനയോട് ഭഗവാൻ എന്താ ചെയ്തത്? ഭഗവാന്റെ ഗോലോകധാമത്തില് അമ്മയുടെ സ്ഥാനാണ് പൂതനയ്ക്ക് കൊടുത്തത് എന്നാണ് പറയുന്നത്. കാരണം ഭഗവാനെ പാലൂട്ടി, ഭഗവാനെ തേടി വരികയാണ് ചെയ്തത് പൂതന. അപ്പൊ അങ്ങനെയുള്ള ആളിന് ഒരു തവണ എന്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് തിരിച്ചു പോക്കില്ല എന്ന് ഭഗവാൻ പറയുന്നു. അത്രയും കാരുണ്യമാണ് ഭഗവാൻ. ചൈതന്യ മഹാപ്രഭു വാസുദേവ വിപ്ര, അതായത് ചൈതന്യ മഹാപ്രഭു ഭഗവാന്റെ തന്നെ അവതാരമാണ്. ഇവരുടെയൊക്കെ കാരുണ്യത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. രന്തിദേവൻ, അവന്തി ബ്രാഹ്മണൻ, 6 ഗോസ്വാമിമാർ, പാപിയായ അഥവാ ആത്മാക്കളോടുള്ള അനുകമ്പ നിമിത്തം 6 ഗോസ്വാമിമാർ മന്ത്രിമാരുടെ ഉന്നത സ്ഥാനങ്ങൾ ഉപേക്ഷിച്ച് ഭിക്ഷാടന വ്രതമെടുത്തു. വൈഷ്ണവന്മാർ, ഒരു വൈഷ്ണവന്റെ പ്രാർത്ഥനയുടെ ശക്തി. അപ്പൊ ഇതൊക്കെ എന്തിനാ ഇവിടെ പറയുന്നത്? ശൗനകാദി മഹർഷിമാര് അത്രയും കാരുണ്യമാണ് കാണിക്കുന്നത്. അതായത് എല്ലാവർക്കും നന്മ വരണം എന്ന് ആഗ്രഹിച്ചിട്ടാണ് അവര് അവിടെ ഇരുന്ന് ഭാഗവതം കേൾക്കുന്നത്. അതുപോലെ ഭാഗവതം ചോദിച്ചറിഞ്ഞാണ് ശ്രവിക്കുന്നത്, അല്ലെ? നമ്മള് ഭഗവത്ഗീതയിൽ എങ്ങനെയാണ് പഠിച്ചിരിക്കുന്നത്? ഒരു ഗുരുവിനോട് ചോദിക്കുന്ന കാര്യം തദ്വിദ്ധി പ്രണിപാതേന അങ്ങനെ ചോദിച്ചറിയാണ് ആര് ചെയ്യുന്നത്? ശൗനകാദി മഹർഷിമാര്. അപ്പൊ അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാണ് ഇവിടെ എല്ലാവരും. വൈഷ്ണവരൊക്കെയും എന്താണ്? കാരുണ്യമൂർത്തികളാണ്. ഭഗവാൻ കാരുണ്യമൂർത്തിയാണ്. ഭഗവാന്റെ ഭക്താവതാരമായിട്ട് ചൈതന്യ മഹാപ്രഭു വന്നതും കാരുണ്യ അവതാരം, അല്ലെ? കാരുണ്യമൂർത്തിയായിട്ടാണ്. അപ്പൊ ഇവരൊക്കെയും നമ്മുടെയൊക്കെ നന്മയാണ് ആഗ്രഹിച്ചത്. അപ്പൊ അതിനു വേണ്ടിയാണ് അവരവിടെ ഡിസ്കഷൻ ചെയ്യുന്നത്. എന്ത്? ശ്രീമദ് ഭാഗവതം. ഓം നമോ ഭഗവതേ വാസുദേവായ ത ഏകതാതു മുനയഃ പ്രാദർഹുദഹുദാഗ്നയഃ സംസ്കൃതം സത്കൃതം സുതമാസീനം പ്രച്ഛുരിതമാദരാത്. ഒരു ദിവസം യാഗാഗ്നി ജ്വലിപ്പിച്ച് പ്രഭാത കർമ്മങ്ങളെല്ലാം പൂർത്തിയാക്കിയ ശേഷം ശ്രീല സൂത ഗോസ്വാമിക്ക് ബഹുമാന്യമായി ഇരിപ്പിടം നൽകിക്കൊണ്ട് ശ്രേഷ്ഠരായ ഋഷിമാർ അത്യാദരവോടെ താഴെ പറയുന്ന കാര്യങ്ങളെ കുറിച്ച് അതീവ താല്പര്യത്തോടെ ആരാഞ്ഞു. അപ്പോ ആദ്യം തന്നെ ഗുരു പറഞ്ഞു തരുന്ന ആചാര്യൻ, അല്ലെ? അദ്ദേഹത്തിന് ഇരിക്കാൻ ഒരു ഇരിപ്പിടം വേണം. ആ ഇരിപ്പിടം കൊടുത്തുകൊണ്ട്, അതായത് സൂത ഗോസ്വാമിക്ക് ഒരു വിശേഷാൽ ഇരിപ്പിടം കൊടുത്തുകൊണ്ട് അത്യാദരവോടെ ഇനി പറയുന്ന കാര്യങ്ങളെ കുറിച്ച് ആരാഞ്ഞു. അപ്പൊ ഇവിടെ സൂത ഗോസ്വാമിയുടെ ഇരിപ്പിടത്തെ കുറിച്ച് പറയുന്നുണ്ട്. നമ്മള് വ്യാസാസനം എന്ന് പറയും, അല്ലെ? അതിവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ആത്മീയ സേവനത്തിന് ഉചിതമായ വേള പ്രഭാതമാകുന്നു. മഹാമുനിമാർ ഭാഗവത പ്രഭാഷകന് അതിശ്രേഷ്ഠ ആദരണീയ സ്ഥാനമായ വ്യാസാസനം എന്ന ശ്രീ വ്യാസദേവ പീഠം നൽകി. എല്ലാ ജനങ്ങളുടെയും മൂല ആത്മീയ ആചാര്യൻ വ്യാസദേവനാകുന്നു. മറ്റെല്ലാ ആചാര്യന്മാരും അദ്ദേഹത്തിന്റെ പ്രതിനിധികളായാണ് കണക്കാക്കപ്പെടുന്നത്. ശ്രീ വ്യാസദേവ വീക്ഷണങ്ങളെ അതേപടി അവതരിപ്പിക്കുന്ന വ്യക്തിയാണ് പ്രതിനിധി. അതായത് വ്യാസദേവനാൽ രചിക്കപ്പെട്ടിട്ടുള്ളതാണ് ശ്രീമദ് ഭാഗവതം. നമ്മുടെ 2ാമത്തെ ശ്ലോകത്തിൽ പഠിച്ചു. അപ്പൊ അങ്ങനെയുള്ള ഭാഗവതം ആരൊക്കെയാണോ പറഞ്ഞു തരുന്നത് അവരൊക്കെ വ്യാസദേവന്റെ പ്രതിനിധിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പൊ ഇവിടെ സൂത ഗോസ്വാമി നൈമിഷാരണ്യത്തിൽ വെച്ച് ശൗനകാദി മഹർഷിമാർക്ക് പറഞ്ഞു കൊടുക്കുന്ന കാര്യമാണ് നമ്മളിവിടെ തുടക്കത്തിൽ പറയുന്നത്. അങ്ങനെയുള്ള സൂത ഗോസ്വാമിക്ക് അവിടെ ഒരു സ്പെഷ്യൽ ഇരിപ്പിടം
റെഡിയാക്കി കൊടുത്തു. ആ ഇരിപ്പിടത്തിന് പറയുന്ന പേരാണ് വ്യാസാസനം. ഇനി വ്യാസാസനത്തിൽ ഇരിക്കുന്നയാള് വ്യാസദേവന്റെ പ്രതിനിധിയാണെന്ന് പറയുന്നു. ആ പ്രതിനിധിക്ക് എന്തൊക്കെ ക്വാളിറ്റീസ് വേണം? ശ്രീ വ്യാസദേവൻ ശുകദേവ ഗോസ്വാമി ശ്രീമദ് ഭാഗവത സന്ദേശങ്ങളാൽ പൂരിതനാക്കി. ശ്രീ സൂത ഗോസ്വാമി ഈ സന്ദേശങ്ങൾ ശ്രീ ശുകദേവ ഗോസ്വാമിയിൽ നിന്നും ശ്രവിച്ചു. ഒരു ശിഷ്യ പരമ്പരാ ശ്രേണിയിൽ ഉൾപ്പെടുന്ന ശില വ്യാസദേവന്റെ ആധികാരിക പ്രതിനിധികളെയെല്ലാം ഗോസ്വാമികൾ എന്ന് മനസ്സിലാക്കണം. ഈ ഗോസ്വാമിമാർ തങ്ങളുടെ ഇന്ദ്രിയങ്ങളെയെല്ലാം നിയന്ത്രണത്തിലാക്കുകയും പൂർവാചാര്യന്മാരുടെ കാലടികളെ പിന്തുടരുകയും ചെയ്യുന്നു. ഗോസ്വാമിമാർ ചഞ്ചല ചിത്തരായി ഭാഗവത പ്രഭാഷണം നൽകുന്നില്ല. നേരെ മറിച്ച് ആത്മീയ സന്ദേശം ശിഥിലമാക്കാതെ തങ്ങൾക്ക് പ്രദാനം ചെയ്ത പൂർവികന്മാരുടെ കാലടികളെ പിന്തുടർന്ന് അവരുടെ സേവനങ്ങൾ അതീവ ശ്രദ്ധയോടെ നിർവഹിക്കുന്നു. അപ്പോ എന്താണ് പറഞ്ഞിരിക്കുന്നത് ഇവിടെ? ശില വ്യാസദേവന്റെ പ്രതിനിധികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോസ്വാമിമാരാണെന്നാണ് പറയുന്നത്. ആരാണ് ഗോസ്വാമിമാര്? ഇന്ദ്രിയ നിയന്ത്രണം ഉള്ളവരാണ് അല്ലെ, ഇന്ദ്രിയങ്ങളുടെ യജമാനനായിട്ടിരിക്കുന്നവരെയാണ് ഗോസ്വാമി എന്ന് പറയുന്നത്. നമ്മൾ പഠിച്ചിട്ടുണ്ട് ഈശോപനിഷത്തിൽ അല്ലെ, ഈശോപനിഷത്തിലല്ലേ പഠിച്ചത്? അതാ ഈശോപനിഷത്തിൽ നിന്നാണ് എന്റെ ഓർമ്മ. അപ്പോ ഗോസ്വാമിമാരെന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാൻ കഴിയുന്ന ഇന്ദ്രിയങ്ങളുടെ യജമാനനായിട്ടുള്ളവരാണ് ഗോസ്വാമിമാരെന്ന് പറയുന്നത്. അപ്പൊ ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ച് പൂർവ്വ ആചാര്യന്മാർ എന്താണോ പറഞ്ഞു തന്നിരിക്കുന്നത് അതിന് ഒരു മാറ്റവും ഇല്ലാതെ അതേപടി പകർന്നു കൊടുക്കുന്നയാളാണ് ആര്? ഈ ഗോസ്വാമിമാര്, അതായത് വ്യാസദേവന്റെ പ്രതിനിധികൾ എന്ന് പറയുന്നത്. ഇനി ഒരു ഭാഗവതം എങ്ങനെ ശ്രവിക്കണം, ഒരു ശ്രോതാവ് എങ്ങനെയായിരിക്കണം എന്ന് ഇവിടെ പ്രഭുവാദർ പറഞ്ഞിരുന്നു. ഭാഗവത ശ്രോതാവ് ഭാഗവത വക്താവിനോട് സുവ്യക്തവും സവിസ്തരവുമായ വ്യാഖ്യാനങ്ങൾക്കായി ചോദ്യങ്ങൾ ഉന്നയിക്കണം. എന്നാൽ അത് വെല്ലുവിളി മനോഭാവത്തോടെ ആകരുത്. വക്താവിനോടും ഭാഗവത ശ്രദ്ധാവിഷയത്തോടും പൂർണ്ണ ആദരപൂർവമായ പരിഗണനയോടെ വേണം ഒരാൾ അന്വേഷണങ്ങൾ നടത്തേണ്ടത്. ഭഗവത്ഗീതയിൽ പരാമർശിച്ചിരിക്കുന്ന മാർഗമാണിത്. ഉചിത കേന്ദ്രങ്ങളിൽ നിന്നും വിധേയ മനോഭാവത്തിലുള്ള ശ്രവണത്തിലൂടെ വേണം ഒരാൾ അതീന്ദ്രിയ വിഷയങ്ങൾ അഭ്യസിക്കാൻ. ആകയാൽ ഋഷിമാർ വക്താവായ സൂത ഗോസ്വാമിയെ അത്യാദരവോടെ സംബോധന ചെയ്തു. അപ്പോ ഇവിടെ എങ്ങനെയായിരിക്കണം ശ്രീമദ് ഭാഗവതം ശ്രവിക്കേണ്ടത്? സവിനയത്തോടുകൂടി വെല്ലുവിളി മനോഭാവം ഇല്ലാതെ എങ്ങനെ ചോദ്യം ചോദിക്കണം എന്നാ പറയുന്നത്? സുവ്യക്തവും സവിസ്തരവുമായ വ്യാഖ്യാനങ്ങൾക്കായി ചോദ്യങ്ങൾ ഉന്നയിക്കാം എന്നാണ് പറയുന്നത്. നമ്മൾ ഒരിക്കലും നിങ്ങൾക്ക് ഉത്തരം കിട്ടരുത് എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മളൊരു ആചാര്യനെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ ആവരുത് എന്നാണ് പറയുന്നത്. ഇതിലെന്തെങ്കിലും മനസ്സിലാവാണ്ടുണ്ടോ? ഒന്നുകൂടെ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതുണ്ടോ? മുന്നോട്ട് പോട്ടെ. ഹരേ കൃഷ്ണ. ആത്മീയ സേവനത്തിന് ഉചിതമായ വേള പ്രഭാതമാകുന്നു. നിശ്ചയമായും ഉചിത കേന്ദ്രങ്ങളിൽ നിന്നും വിധേയ മനോഭാവത്തിലൂടെയുള്ള ശ്രവണത്തിലൂടെ വേണം ഒരാൾ അതീന്ദ്രിയ നാന അഭ്യസനം നടത്താൻ. ആകയാൽ ഋഷിമാർ പ്രബോധകനായ സൂത ഗോസ്വാമി അത്യാദരവോടെ സംബോധന ചെയ്തു. അപ്പോൾ സൂത ഗോസ്വാമിക്ക് എല്ലാവരും വ്യാസാസനം കൊടുത്ത് ഇരുത്തി അല്ലെ. അതാണ് ഇപ്പൊ ഇതുവരെ പറഞ്ഞത്. കേൾക്കുവാനുള്ള ആകാംക്ഷ ഒരു വൈഷ്ണവന്റെ പ്രധാന ഗുണം. ശ്രീല പ്രഭുപാദർ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിനൊപ്പം കോസിയിൽ മണിക്കൂറുകളോളം ഇരിക്കുമ്പോൾ ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ സംസാരിച്ചു കൊണ്ടിരുന്നു. നിരവധി ആളുകൾ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹം എല്ലാത്തിനും ഉത്തരം നൽകി. എന്നാൽ ആ മുഴുവൻ സന്ദർശനത്തിലും ശ്രീല പ്രഭുപാദർ ഒരു വാക്ക് പോലും വേണ്ടിയില്ല. മനസ്സിലാക്കാനുള്ള ആകാംക്ഷയോടെയും സേവിക്കാനുള്ള ആകാംക്ഷയോടെയും അദ്ദേഹം ഇരുന്ന് ശ്രദ്ധിച്ചു. അടുത്ത തവണ ശ്രീ ഭക്തി സിദ്ധാന്ത സരസ്വതി അലഹബാദിൽ ശ്രീ പ്രഭുപാദരെ കണ്ടുമുട്ടിയപ്പോൾ രൂപഗോസ്വാമി മഠം അലഹബാദിലാണ് ഭഗവാൻ ശ്രീ ചൈതന്യ രൂപഗോസ്വാമിയോട് നിർദ്ദേശിച്ചത്. അവർ പൂർണ്ണമായ സമർപ്പണത്തോടെയും സേവിക്കാൻ സമീപിച്ചു. എന്നാൽ ക്ഷേത്ര പ്രസിഡന്റ് ഇത് അഭയചരണാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി. അവൻ നിങ്ങളുടെ ശിഷ്യനാകാൻ ആഗ്രഹിക്കുന്നു. ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി അദ്ദേഹത്തെ കണ്ടു. അദ്ദേഹം വളരെ സന്തോഷിച്ചു. അദ്ദേഹം പറഞ്ഞു, ഓ അതെ, ഞാൻ അദ്ദേഹത്തിന് ദീക്ഷ നൽകും. അവൻ കേൾക്കാൻ ഇഷ്ടപ്പെടുന്നു എന്ന് ഞാൻ ശ്രദ്ധിച്ചു. അപ്പോ ഇവിടെ പറയുന്നത് എങ്ങനെയാണ് ശ്രവണം, അതാണ് പറയുന്നത്. അപ്പോ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ മഹാരാജ് ശ്രീല പ്രഭുപാദർക്ക് ദീക്ഷ കൊടുത്ത കാര്യമാണ് ഇവിടെ പറയുന്നത്. ഒരു ക്ലാസ്സിൽ അദ്ദേഹം ശ്രദ്ധിക്കേണ്ടായി. എല്ലാവരും ചോദ്യങ്ങൾ ചോദിക്കുമ്പോ ശ്രീല പ്രഭുപാദരെ അത് കേട്ടോണ്ടിരിക്കുകയായിരുന്നു, ഒന്നും ചോദിച്ചില്ല. അപ്പൊ ആ ഒരു ശ്രവണത്തോടുള്ള താല്പര്യം അദ്ദേഹം എടുത്ത് ശ്രദ്ധിച്ചു ദീക്ഷ കൊടുക്കാൻ. അതുകൊണ്ട് തന്നെ വളരെ താല്പര്യം കാണിച്ചു. കേൾക്കുവാനുള്ള ആകാംക്ഷ. ഭഗവാൻ പറഞ്ഞു, ഹേ ബ്രഹ്മാവേ, പ്രസിദ്ധമായ ശ്രീമദ് ഭാഗവതം വിശ്വാസത്തോടെ പതിവായി കേൾക്കണം. എന്നെ തൃപ്തിപ്പെടുത്താനുള്ള ഏകമാർഗം അത്തരം ശ്രവണമാണ്. ശ്രീമദ് ഭാഗവതം ദിവസവും വായിക്കുന്ന ഒരാൾക്ക് ഓരോ അക്ഷരത്തിലും ഒരു തവിട്ട് പശുവിനെ ദാനം ചെയ്തതിന്റെ ഫലം ലഭിക്കും. നമുക്ക് ശ്രീമദ് ഭാഗവതം
വായിക്കുന്ന ഒരു വ്യക്തിക്ക് ഓരോ അക്ഷരത്തിന്റെ പേരിലോ അല്ലെ, ഓരോ അക്ഷരത്തിന്റെ പേരിൽ അതിന് ഒരു തവിട്ട് പശുവിനെ നമ്മൾ ബ്രാഹ്മണന് ദാനം ചെയ്തതിന്റെ ഗുണം കിട്ടും എന്നാണ് പറയുന്നത്. ശ്രീമദ് ഭാഗവതത്തിൽ ഒരു വാക്യത്തിന്റെ പകുതിയോ കാൽഭാഗമോ ദിവസവും വായിക്കുകയോ കേൾക്കുകയോ ചെയ്യുന്ന ആൾക്ക് 1000 പശുക്കളെ ദാനം ചെയ്തതിന്റെ ഫലം കിട്ടും. അപ്പോൾ ഡെയിലി നമ്മൾ ഭാഗവതം കേട്ടാല് ഡെയിലി നമ്മൾ 1000 പശുക്കളെ ദാനം ചെയ്തതിന്റെ ഫലമാണ് ലഭിക്കുന്നത്. എന്റെ പ്രിയ മകനെ, പൂർണ്ണ ഏകാഗ്രതയോടെ ശ്രീമദ് ഭാഗവതം ദിവസവും വായിക്കുന്നയാൾക്ക് 18 പുരാണങ്ങൾ പഠിക്കുന്നതിന്റെ ഫലം ലഭിക്കും. അപ്പോ ഇതും നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. ഇനി വരുന്നുണ്ട്. എന്താണ് ഇവിടെ പറയുന്നത്? വളരെ ഏകാഗ്രതയോടുകൂടി എല്ലാ ദിവസവും ശ്രീമദ് ഭാഗവതം വായിക്കുന്നയാൾക്ക് 18 പുരാണങ്ങൾ പഠിക്കുന്നതിന്റെ ഫലം ലഭിക്കും. ഇനി പ്രഭാഷകനെ മഹത്വപ്പെടുത്തുന്നു. ഋഷേ ഊചുഹു ത്വയാ ഖലു പുരാണാനി ഇതിഹാസാനി ചാനഘ ആഖ്യാതാന്യപ്യധീതാനി ധർമ്മശാസ്ത്രാണി യാന്യുത. അതിനാൽ സൂത ഗോസ്വാമിക്ക് വ്യാസാസന സ്ഥാനം നൽകപ്പെട്ടു. കാരണം അദ്ദേഹത്തിന് ഈ കാര്യങ്ങൾ, ഇതിഹാസം, ചരിത്രം, പുരാണം, അതിലും പഴയ ചരിത്രം, ധർമ്മശാസ്ത്രം, വേദങ്ങൾ എല്ലാം അറിയാമായിരുന്നു. അതിനാൽ അദ്ദേഹം ആദ്യം അഭിസംബോധന ചെയ്യുന്നത് അങ്ങ് വായിച്ചു എന്ന് മാത്രമല്ല, വിവരിച്ചു എന്നാണ്. വിവരണം എന്നാൽ നീ എന്തെങ്കിലും വായിച്ചു, നീ പൂർണ്ണമായി മനസ്സിലാക്കിയില്ലെങ്കിൽ നിനക്കത് വിവരിക്കാൻ കഴിയില്ല. അതിനാൽ 2 കാര്യങ്ങൾ. വെറുതെ വായിക്കുന്നത് നമ്മെ സഹായിക്കില്ല. വായനാ കാര്യം നമുക്ക് പ്രചാരണം ചെയ്യാൻ കഴിയുമ്പോൾ അത് ഒരേ ഭാഷയിലാണോ അതോ എന്റെ സ്വന്തം ഭാഷയിലാണോ എന്നത് പ്രശ്നമല്ല. അത് ആവശ്യമാണ്. ആഖ്യാതാനി അതീതാനി എന്നാൽ നീ വായിച്ചു എന്നും നീ വിശദീകരിച്ചു എന്നും. ഇവിടെ എന്താ പറയുന്നത്? വിവർത്തനം നോക്കാം നമുക്ക്. ഋഷിമാർ ഇപ്രകാരം അരുളി ചെയ്തു: ആദരണീയനായ സൂത ഗോസ്വാമി, അങ്ങ് സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തനും ഉചിതമായ മാർഗനിർദ്ദേശത്തിൽ അഭ്യസിക്കുകയാൽ സകല ധർമ്മശാസ്ത്രങ്ങളിലും പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും സുഗ്രാഹ്യമുള്ളവനുമാണ്. മാത്രവുമല്ല അവയൊക്കെ അങ്ങ് വർണ്ണിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ സൂത ഗോസ്വാമി ഇതൊക്കെ വായിച്ചിട്ടുണ്ട്, ഇതൊക്കെ വർണ്ണിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് ആർക്കറിയാം? ശൗനകാദി മഹർഷിമാർക്ക് അറിയാം. അതാണ് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നത്. വായിച്ചു എന്ന് പറഞ്ഞാൽ വെറുതെ വായിക്കലല്ല, നമുക്കത് പറഞ്ഞു കൊടുക്കാൻ കഴിയുന്ന രീതിയിലുള്ള വായന. നമ്മൾ വളരെ ശ്രദ്ധിച്ച് പറഞ്ഞു കൊടുക്കാനും സാധിക്കുന്ന രീതിയിലുള്ള ഒരു വായനയാണ് അവിടെ പറയുന്നത്. അവയൊക്കെ ഗ്രഹിക്കുന്നതിനേക്കാൾ ഉപരി ശ്രവിക്കുകയും വിശദമാക്കുകയും ചെയ്യുകയാണ് അതിപ്രധാനം. അപ്പോൾ നമ്മള് വായിക്കുന്നതോടൊപ്പം തന്നെ നമ്മളത് ശ്രദ്ധയോടുകൂടി ശ്രവിച്ച് അത് വിശദീകരിക്കാനും സാധിക്കണം. അതാണ് പ്രധാനം. ശ്രവണ കീർത്തനങ്ങളിലൂടെ മാത്രമേ വെളിവാക്കപ്പെട്ട ധർമ്മശാസ്ത്രങ്ങളുടെ അഥവാ സാഹിത്യങ്ങളുടെ ജ്ഞാനം സാത്മീകരിക്കാൻ സാധിക്കുകയുള്ളൂ. ശ്രവണേന്ദ്രിയങ്ങളിലൂടെ സ്വീകരിക്കുന്നതിനെ ശ്രവണം എന്നും വർണ്ണനങ്ങളെ കീർത്തനങ്ങൾ എന്നും അഭിസംബോധന ചെയ്യുന്നു. ആത്മീയ പുരോഗതിക്ക് അത്യന്താപേക്ഷിതമായ 2 പ്രക്രിയകളാണ് ശ്രവണവും കീർത്തനവും. യഥാർത്ഥ കേന്ദ്രത്തിൽ നിന്നും യഥോചിതമായ രീതിയിൽ വിനയാന്വിതമായ അതീന്ദ്രിയ ജ്ഞാനം ഗ്രഹിച്ച ഒരാൾക്ക് മാത്രമേ നൈസർഗിക ഗുണങ്ങൾ ഉൾക്കൊള്ളുന്ന ശ്രീമദ് ഭാഗവത വിഷയത്തെ യുക്തമായ രീതിയിൽ വിസവിസ്തരവും സുവ്യക്തവുമായി വർണ്ണിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോ സൂത ഗോസ്വാമിയെ പോലുള്ള ഒരു ആചാര്യന് ഈ ശ്രീമദ് ഭാഗവതം സവിസ്തരം വിസ്തരിക്കാൻ കഴിയും എന്ന് ഉറപ്പുണ്ട് അല്ലെ. അതുകൊണ്ടാണ് ബലരാമൻ അവിടെ ഇരുത്തിയിരിക്കുന്നത് സൂത ഗോസ്വാമി. അപ്പൊ അദ്ദേഹത്തിന്റെ ക്വാളിറ്റീസ് തന്നെയാണ് ഇവിടെ പറയുന്നത്. അദ്ദേഹത്തിന് എന്തുകൊണ്ടത് സാധിക്കുന്നു? അദ്ദേഹത്തിന് ഈ ശാസ്ത്രങ്ങളെ കുറിച്ചൊക്കെ ഗഹനമായ ജ്ഞാനമുണ്ട്. അതുപോലെ ശ്രവണ കീർത്തനങ്ങളിൽ നല്ല അടിയുറച്ച് നല്ല ഒരു ശ്രവണം കീർത്തനം ഉണ്ടാവണം. എന്താണ് ശ്രവണം കീർത്തനം? ഒന്ന്, യഥാർത്ഥ ആധ്യാത്മിക ആചാര്യന്മാരിൽ നിന്ന്, യഥാർത്ഥ സ്രോതസ്സിൽ നിന്ന് വിനയത്തോടു കൂടി അല്ലെ, നമ്മൾ ആ ഒരു ശ്രദ്ധയോടുകൂടി വിനയത്തോടു കൂടി ശ്രവിക്കുക. രണ്ടാമത്തേത് കീർത്തിക്കുക, ഭഗവാനെ സ്തുതിക്കുന്നത്, അതുപോലെ ഭഗവാനെ തിരുനാമം ജപിക്കുന്നത്, ഇതൊക്കെ എന്താണ്? കീർത്തനമാണ്. അങ്ങനെ യഥാർത്ഥ സ്രോതസ്സിൽ നിന്ന് കേട്ട ഒരാൾക്ക് മാത്രമേ ഭഗവാനെ സംബന്ധിക്കുന്ന ഈ ഒരു വിഷയത്തില് നല്ല രീതിയിൽ സവിസ്തരം സുവ്യക്തം ആയി വർണ്ണിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥത്തിലുള്ളത് ലേശം നോക്കാം. ഒരു ഗോസ്വാമി അഥവാ ഉത്തമ വിശ്വാസയോഗ്യനായ ശ്രീ വ്യാസദേവ പ്രതിനിധി നിശ്ചയമായും സർവ്വവിധ പാപങ്ങളിൽ നിന്നും മുക്തനായിരിക്കണം. കലിയുഗത്തിൽ മുഖ്യമായ 4 പാപങ്ങൾ, നമ്മുടെ 4 യമനിയമങ്ങളാണ്. ഒന്ന്, സ്ത്രീകളുമായുള്ള അവിഹിത ബന്ധം, മൃഗങ്ങളെ കശാപ്പ് ചെയ്യൽ, ലഹരി ഉപയോഗം, പലതരം ചൂതുകളിയിൽ ഏർപ്പെടൽ. ഇവയാണ്. വ്യാസാസനത്തിൽ ഉപവിഷ്ടനാകുന്നതിന് ധൈര്യപ്പെടുന്നതിന് മുൻപ് ഒരു ഗോസ്വാമി ഈ പാപങ്ങളിൽ നിന്ന് നിശ്ചയമായും മുക്തനായിരിക്കണം. അപ്പൊ ഒരു ഗോസ്വാമി എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള 4 വിധ പാപങ്ങളിൽ നിന്ന് മുക്തനായിരിക്കണം. മുകളിൽ പ്രസ്താവിച്ച സകലവിധ പാപങ്ങളിൽ നിന്ന് മുക്തനാകാത്തവനോ നിഷ്കളങ്കമായ സ്വഭാവ മഹിമ ഇല്ലാത്തവനോ ആയ ഒരാളെ യാതൊരു കാരണവശാലും വ്യാസാസനത്തിൽ ഉപവിഷ്ടനാകാൻ അനുവദിക്കരുത്. ഇത്തരം എല്ലാവിധ പാപങ്ങളിൽ നിന്ന് മുക്തനായാൽ മാത്രം പോരാ,
വെളിപ്പെട്ട സർവ്വശാസ്ത്രങ്ങളിലും അഥവാ വേദങ്ങളിലും നിപുണനുമായിരിക്കണം. പുരാണങ്ങളും രാമായണം, മഹാഭാരതം മുതലായ ഇതിഹാസങ്ങളും വേദങ്ങളുടെ ഭാഗമാണ്. അപ്പോ എല്ലാ ഇതിഹാസങ്ങളും വേദങ്ങളും ഒക്കെ ഹൃദിസ്ഥമാക്കിയിട്ടുള്ള പഠിച്ചിട്ടുള്ള ഒരാളായിരിക്കണം ഇങ്ങനെയുള്ള ഒരു വ്യാസാസനത്തിൽ ഇരിക്കാൻ യോഗ്യനായിട്ടുള്ള ഒരു ആചാര്യൻ. നമ്മൾ കുറച്ച് മുമ്പേ വായിച്ച ഒരു പോയിന്റ് ഇവിടെ നമുക്ക് നോക്കാം. എന്താണ്? പൂർണ്ണ ഏകാഗ്രതയോടെ ശ്രീമദ് ഭാഗവതം ദിവസവും വായിക്കുന്നയാൾക്ക് 18 പുരാണങ്ങൾ പഠിക്കുന്നതിന്റെ ഫലം ലഭിക്കും. അതും പറഞ്ഞിട്ടുണ്ട് അല്ലെ. അപ്പൊ ശ്രീമദ് ഭാഗവതം വായിച്ചാൽ തന്നെയും എന്താണ് ഈ പുരാണങ്ങളൊക്കെ പഠിച്ചതിന്റെ ഗുണമായി. അപ്പോ എന്തുകൊണ്ടും സൂത ഗോസ്വാമി വ്യാസാസനത്തിൽ ഇരിക്കാൻ യോഗ്യനായിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്ന് പറയുന്നു. 7ാമത്തെ ശ്ലോകം നോക്കാം. യാനി വേദവിദാം ശ്രേഷ്ഠോ ഭഗവാൻ ബാദരായണഃ അന്യേ ച മുനയഃ സൂത പരാവരവിദോ വിദുഃ. അല്ലയോ സൂതഗോസ്വാമി, ശ്രേഷ്ഠ വേദാന്ത പണ്ഡിതനാകിയാൽ അങ്ങേക്ക് ഭഗവത് അവതാരമായ വ്യാസദേവന്റെ ജ്ഞാനം പരിചിതമാണല്ലോ. മാത്രവുമല്ല ഭൗതികവും അഭൗതികവുമായ ജ്ഞാനങ്ങളെല്ലാം നേടിയ മറ്റു സന്യാസിമാരെയും താങ്കൾക്ക് പരിചയമുണ്ടല്ലോ. അപ്പോ വേദാന്ത പണ്ഡിതനായിട്ടുള്ള അങ്ങേക്ക് ശ്രീല വ്യാസദേവന്റെ ജ്ഞാനം പരിചിതമാണല്ലോ. വ്യാസദേവന്റെ അറിവ് പരിചിതമാണ്. കാരണം എന്തുകൊണ്ടാണ്? വ്യാസദേവനാൽ രചിക്കപ്പെട്ടുള്ള ശ്രീമദ് ഭാഗവതം നന്നായിട്ട് അറിയാം സൂത ഗോസ്വാമിക്ക്. അതുപോലെ എല്ലാ വേദജ്ഞാനങ്ങളും ഉള്ള ആളാണ് ശ്രീല സൂത ഗോസ്വാമി. അഭൗതികവുമായ ജ്ഞാനങ്ങളെല്ലാം നേടിയ മറ്റു സന്യാസിമാരെയും താങ്കൾക്ക് പരിചയമുണ്ടല്ലോ. മറ്റ് ഋഷിവര്യന്മാരെയും സന്യാസിമാരെയും ഒക്കെ പരിചയമുണ്ടല്ലോ എന്നാണ് പറയുന്നത്. മറ്റുള്ളവരെ ശുദ്ധീകരിക്കാൻ ശ്രമിക്കുന്നതിന് മുമ്പ് നമ്മുടെ സ്വന്തം ശുദ്ധീകരണത്തിന്റെ ആവശ്യകത പറയേണ്ടതില്ലല്ലോ. അപാനി ആചാരി പ്രഭു ജീവേറ ശിഖായ. നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾ പതുക്കെ മെച്ചപ്പെടും. തുടക്കത്തിൽ നിങ്ങൾ ശുദ്ധരല്ല, പക്ഷെ നമ്മൾ മറ്റുള്ളവരോട് പറയുന്നതിനാൽ ഞങ്ങളും പരിശീലിക്കാൻ തുടങ്ങുന്നു. അതിനാൽ ദയവായി പ്രചരിപ്പിക്കുക. അതായത് എങ്ങനെയാണ് കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്ന കാര്യമാണ് ഇവിടെ പറയുന്നത്. നമ്മള് തുടക്കത്തിൽ പരിശുദ്ധരല്ല, പക്ഷെ നമ്മൾ മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മൾ എന്താണ് പറഞ്ഞു കൊടുക്കുന്നത്? ശ്രീമദ് ഭാഗവതം. ഏത് ശ്രീമദ് ഭാഗവതമാണ് പറഞ്ഞു കൊടുക്കുന്നത്? ശ്രീല പ്രഭുപാദരുടെ പക്കോട്ടുന്ന ഒരു അടി നമ്മൾ പിന്നോട്ട് പോവാതെ അത് തന്നെ എന്താ പറയാ ഈച്ചക്കോപ്പി പറയും അല്ലെ, അതേപോലെ നമ്മള് പകർന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ആകുമ്പോൾ നമ്മളും എന്താണ് ചെയ്യുന്നത്? നമ്മളും പഠിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ നമ്മളും ഓട്ടോമാറ്റിക് ആയിട്ട് പരിശീലിക്കുന്നു, പരിശുദ്ധരായി വരും. അപ്പൊ നമ്മൾ ദയവായി പ്രചരിപ്പിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. അതിനാൽ നാരായണ പര സർവേ ന കുതശ്ചന ബിഭ്യതി. നാരായണ പര, കൃഷ്ണാബോധമുള്ളവൻ ജീവിതത്തിന്റെ ഒരവസ്ഥയെയും അവൻ ഒരിക്കലും ഭയപ്പെടുന്നില്ല. അപ്പൊ കൃഷ്ണാബോധത്തിൽ വന്നിരിക്കുന്ന ഒരു വ്യക്തിക്ക് യാതൊന്നിനെ കുറിച്ചും ഭയം ഉണ്ടാകുന്നില്ല. ഇവിടെ പ്രഭാഷകനെ മഹത്വപ്പെടുത്തുന്നു. 7 മുതൽ 8 വരെയുള്ള ശ്ലോകത്തില് ശ്രീല സൂത ഗോസ്വാമിയെ എന്ത് ചെയ്യുന്നു? സ്തുതിക്കുകയാണ് ചെയ്യുന്നത്. അല്ലയോ സൂത ഗോസ്വാമി, ശ്രേഷ്ഠ വേദാന്ത പണ്ഡിതനാകിയാൽ അങ്ങേക്ക് പരമദിവ്യോത്തമ പുരുഷനായ വ്യാസദേവന്റെ ജ്ഞാനം പരിചിതമാണല്ലോ. മാത്രവുമല്ല ഭൗതികവും അഭൗതികവുമായ ജ്ഞാനങ്ങളെല്ലാം നേടിയ സന്യാസി ശ്രേഷ്ഠരെയും താങ്കൾക്ക് പരിചയമുണ്ടല്ലോ. അപ്പൊ ഇവിടെ 2 കാര്യങ്ങളുണ്ട്. ഭൗതികവും അഭൗതികവുമായ ജ്ഞാനങ്ങളെല്ലാം നേടിയ സന്യാസിമാരെ പരിചയമുണ്ടല്ലോ എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അങ്ങ് വിനയാന്വിതനാകയാൽ അങ്ങയുടെ ആത്മീയ ആചാര്യന്മാർ ബഹുമതിയായി ഒരു ഉത്തമ ശിഷ്യന് പ്രദാനം ചെയ്യുന്ന എല്ലാവിധ അനുഗ്രഹങ്ങളും അങ്ങയിൽ ചൊരിഞ്ഞു. ആകയാൽ അവരുടെ അടുക്കൽ നിന്നും ശാസ്ത്രീയമായി അഭ്യസിച്ചതെല്ലാം ഞങ്ങൾക്ക് സുവ്യക്തമായി വിശദീകരിച്ച് നൽകാൻ അങ്ങേക്ക് സാധ്യമാണ്. അപ്പോ അങ്ങ് വിനയാന്വിതനായിട്ടുള്ള ഒരു ശ്രോതാവാണ്. അതായത് സൂത ഗോസ്വാമി ഒരിക്കലും എന്തല്ല ഇൻട്രോഗേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അവരെ വെല്ലുവിളിക്കുന്ന രീതിയിൽ ഗുരുക്കന്മാരിൽ നിന്ന് കേട്ടിട്ടുള്ള ആളല്ല. അപ്പൊ വിനയാന്വിതനായിട്ടുള്ള ഒരു ശ്രോതാവാണ്. അതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്യും? അനുഗ്രഹിക്കും അല്ലെ. ഗുരുവിന്റെ അടുത്ത് വിനയാന്വിതനായ ശിഷ്യനായി കഴിഞ്ഞാൽ ഗുരു ഇപ്പോഴും ശിഷ്യന്മാരെ അനുഗ്രഹിക്കും. അപ്പൊ അങ്ങനെ അനുഗ്രഹിക്കുന്നത് കൊണ്ട് താങ്കൾക്ക് എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് അറിയാം എന്നാണ് പറയുന്നത്. ഒരു എല്ലാവിധ അനുഗ്രഹങ്ങളും അങ്ങയിൽ ചൊരിഞ്ഞു. ആകയാൽ അവരുടെ അടുക്കൽ നിന്നും ശാസ്ത്രീയമായി അഭ്യസിച്ചതെല്ലാം നിങ്ങൾക്ക് സുവ്യക്തമായി വിശദീകരിച്ചു തരാൻ അങ്ങേക്ക് സാധ്യമാണ്. അപ്പൊ ഗുരുവിന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഭഗവത് പ്രസാദോ അപ്രസാദാനഗതി കുതോപി. എല്ലാവർക്കും അറിയുന്നതാണ് അല്ലെ ഇത്. ഗുരുവിന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഭഗവാന്റെ കാരുണ്യം ഉണ്ടാവും. അപ്പോ നമുക്ക് ഭഗവാനെ കുറിച്ച് വ്യക്തമായിട്ട് പറഞ്ഞു തരാൻ ആർക്ക് സാധിക്കും ഇവിടെ പറയുന്നു? ശ്രീല സൂത ഗോസ്വാമിക്ക് സാധിക്കുമെന്ന് ശൗനകാദി മഹർഷിമാര് പറയുന്നു. ആത്മീയാചാര്യനെ സംതൃപ്തനാക്കി അപ്രകാരം അദ്ദേഹത്തിന്റെ നിർവ്യാജമായ അനുഗ്രഹം നേടുകയാണ് ആത്മീയ ജീവിത രഹസ്യം. ശ്രീ വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ ആത്മീയ ആചാര്യന്മാരെ സംബോധന ചെയ്യുന്ന 8 വരികൾ അടങ്ങുന്ന തന്റെ പ്രശസ്തമായ പദ്യശകലങ്ങളിൽ ഇപ്രകാരം പ്രകീർത്തിക്കുന്നു.
ആജ്ഞാചാര്യന്റെ പാദകമലങ്ങളിൽ ഞാൻ എന്റെ ആദരപൂർവമായ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അതാണ് യജ്ഞപ്രസാദാത് ഭഗവത് പ്രസാദം. അദ്ദേഹത്തിന്റെ സംതൃപ്തിയിലൂടെ മാത്രമേ പരമദിവ്യോത്തമ പുരുഷനെ പ്രീതിപ്പെടുത്താനാവൂ എന്ന് മാത്രമല്ല, അദ്ദേഹം അസംതൃപ്തനായാൽ ആത്മസാക്ഷാത്കാര മാർഗം നാശം സംഭവിക്കുകയും ചെയ്യും. ആകയാൽ ആത്മീയാചാര്യനോട് ശിഷ്യൻ വിനയാന്വിതനും അനുസരണയുള്ളവനുമായിരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഒരു ശിഷ്യൻ എന്ന നിലയിൽ ശ്രീല സൂത ഗോസ്വാമി സർവ്വവിധ യോഗ്യതകളും ഉള്ളവനാകിയാൽ പണ്ഡിത ശ്രേഷ്ഠരും ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവരുമായ ശ്രീല വ്യാസദേവനെ പോലെയുള്ള മറ്റ് ആത്മീയാചാര്യന്മാരും എല്ലാവിധ അനുഗ്രഹങ്ങളും അദ്ദേഹത്തിന് പ്രദാനം ചെയ്തു. ഒരു ഗുരു ആകണമെങ്കിൽ നമ്മൾ ഒരു നല്ല ശിഷ്യനായിരിക്കണം, അല്ലെ? അത് ഇതിൽ നിന്ന് നമുക്ക് ശരിക്കും മനസ്സിലാവും. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് ഗുരുവിന്റെ അനുഗ്രഹം നമുക്ക് കിട്ടുക. ആ അനുഗ്രഹത്തിലൂടെയാണ് നമ്മൾ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്നതും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നതും. അപ്പൊ ഗുരു സംതൃപ്തിപ്പെടണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാം. ആത്മീയ ഗുരുവിന്റെ അഭയം തേടൽ ഭക്തിരസാമൃത സിന്ധുവിലുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത്. ഗുരു പാദാശ്രയ തസ്മാത് ആശ്രയം. നമുക്ക് ശരിയായ ബന്ധം ഉണ്ടാകുമ്പോൾ ശ്രീകൃഷ്ണന്റെ കൃപ തീർച്ചയായും നമ്മിലേക്ക് വരും. അതിനാൽ കൃഷ്ണബോധം വളർത്തിയെടുക്കുന്നതിനുള്ള നമ്മുടെ ആദ്യ കടമ ഗുരുവിന്റെ ആശ്രയം പ്രാപിക്കുക എന്നതാണ്. അപ്പോ എല്ലാവരും ദീക്ഷ എടുക്കുക എന്നുള്ളത് തന്നെയാണ് ഗുരുവിനെ ആശ്രയിക്കുക എന്നുള്ളത്, അല്ലെ? കൃഷ്ണ ദീക്ഷാദി ശിക്ഷണം ഇല്ല, എല്ലാവർക്കും ഗുരുവിന്റെ ആവശ്യമില്ല. ഭൗതിക ജീവിതത്തിന്റെ ദുരിതപൂർണമായ അവസ്ഥകൾ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് മാത്രമേ ഗുരുവിനെ ആവശ്യമുള്ളൂ, എല്ലാവർക്കും അല്ല. ഗുരു ഒരു ഫാഷൻ അല്ല. അപ്പോ എല്ലാവർക്കും ഗുരു വേണ്ടേ? ആർക്കാണോ ഭഗവാനെ വേണം എന്ന് ആഗ്രഹിക്കുന്നത് അവർക്ക് ഗുരു മസ്റ്റാണ്. അവർ മാത്രം ഗുരുവിനെ സ്വീകരിച്ചാൽ മതി. ഭഗവാനെ വേണം എന്ന് ആഗ്രഹം ഇല്ലാത്തവർക്ക് ഗുരുവിന്റെ ആവശ്യമില്ല. ഭൗതിക ജീവിതത്തിന്റെ ദുരിതപൂർണമായ അവസ്ഥകൾ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക്, അതാരാണ്? ഇനിയും പുനർജനിക്കേണ്ട, എനിക്ക് ഇനിയും ഈ ഭൗതിക ലോകത്ത് ജനിച്ചു മരിച്ചോണ്ടിരിക്കേണ്ട എന്ന് ആഗ്രഹിക്കുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും ഗുരു വേണം. ഭഗവാനെ പോലെ തന്നെ ഗുരുവിനെയും ബഹുമാനിക്കണം. സാക്ഷാദരീത്വേന സമസ്ത ശാസ്ത്രേ. എല്ലാവർക്കും അറിയാലോ ആ ശ്ലോകം. ഭഗവാനെ പോലെ കരുതി നമ്മൾ ഗുരുവിനെ ആദരിക്കണം എന്നാണ് അതിൽ പറയുന്നത്. ഭഗവാനെ പോലെ തന്നെ ഗുരുവിനെയും ബഹുമാനിക്കണം. കാരണം അദ്ദേഹം ഭഗവാന്റെ ഏറ്റവും രഹസ്യ സേവകനാണ്. ഇത് എല്ലാ വെളിപ്പെടുത്തിയ ശാസ്ത്ര ഗ്രന്ഥങ്ങളിലും അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. എല്ലാ അധികാരികളും പിന്തുടരുന്നു. അതിനാൽ ശ്രീ ഗുരുദേവന്റെ പാദപദങ്ങൾക്ക് ഞാൻ എന്റെ ആദരപൂർവമായ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അപ്പോ ഗുരു വളരെ ആവശ്യമാണ് എന്നാണ് പറയുന്നത്. എല്ലാ ഗ്രന്ഥങ്ങളും ഇത് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതായത് നമ്മൾക്ക് ഏതൊരു ശാസ്ത്രം എടുത്ത് നോക്കിയാലും അവിടെ നമുക്ക് കാണാൻ പറ്റും ഒരു ഗുരു ഇല്ലാതെ. നമ്മള് പൂന്താനത്തിന്റെ വരികളുണ്ടല്ലോ, എന്താണ് ഓർമ്മയുണ്ട് ആർക്കെങ്കിലും? ഗുരു എന്താണ് നാവിൽ നാമസങ്കീർത്തനം എപ്പോഴും ഗുരുവിന്റെ അനുഗ്രഹം കൊണ്ടെന്ന് പറഞ്ഞിട്ടൊരു ശ്ലോക വരികളുണ്ട്. ഞാൻ എപ്പോഴും ചൊല്ലുന്നതാണ്, ഇപ്പൊ വരുന്നില്ല, മറന്നുപോയി, ശരിക്കും മറന്നു. എല്ലാവർക്കും അറിയുന്ന ശ്ലോകമായിരിക്കും അതല്ലേ? എല്ലാവരും അറിയുന്നതായിരിക്കും. അതായത് ഗുരുവിന്റെ കൃപയുള്ളത് കൊണ്ടാണ് സദാസമയം നാട്ടില് നാമം വരുന്നത്, നാമം വരണേ എന്ന് പ്രാർത്ഥിക്കുന്നതാണ്. അപ്പോ ഏതൊരു ഗ്രന്ഥം, രാമായണം എടുത്ത് നോക്കിയാൽ അതിലും കാണാൻ പറ്റും. അപ്പൊ എവിടെ നോക്കിയാലും നമുക്ക് കാണാൻ സാധിക്കും ഗുരുവിന്റെ കൃപ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ നാമം പോലും ജപിക്കാൻ സാധിക്കുള്ളൂ എന്നുള്ളത്. ശുദ്ധ ഭക്തനെ ഭഗവാന്റെ സ്നേഹം ആകർഷിക്കാൻ കഴിയും. എത്ര അധികം എന്നാൽ ഭഗവാൻ തന്നെ തന്റെ ശുദ്ധഭക്തനെ സേവിക്കാൻ ആഗ്രഹിക്കുന്നു. ഇത് നമുക്കറിയാം. ശ്രീമദ് ഭഗവത്ഗീതയില് ഭഗവാൻ അർജുനന്റെ തേരാളിയായി, അല്ലെ? ഭഗവാന്റെ ഭക്തന്മാരെ സേവിക്കാൻ ആഗ്രഹിക്കുന്നു. അത് അത്രമാത്രം ഭക്തനെ ആകർഷിക്കാൻ സാധിക്കും. ഋഷിമാരുടെ 6 ചോദ്യങ്ങൾ 9 മുതൽ 11 വരെ ഉള്ളതിനകത്ത് 2 ചോദ്യങ്ങൾ വരുന്നുണ്ട്. തന്ത്രാഞ്ജസായുഷ്മാൻ ഭവദായദ്വിനിശ്ചിതം പുംസാമേകാന്തശ്രേയഃ തന്നശംസിതുമർഹസി. ആകയാൽ സാമാന്യ ജനങ്ങളുടെ പരമക്ഷേമത്തിനായി ദീർഘായുസ്സുള്ള അങ്ങ് നിശ്ചയം വരുത്തിയ പൂർണ്ണവും പരമവുമായ നന്മ എന്തെന്ന് ദയവായി ഞങ്ങൾക്ക് മനസ്സിലാകുന്ന വിധത്തിൽ സരളമായി വിവരിച്ചു തന്നാലും. ഇപ്പോ 9ാമത്തെ ശ്ലോകം, 1ാമത്തെ സ്കന്ധം 1ാമത്തെ അധ്യായം 9ാമത്തെ ശ്ലോകത്തില് ശൗനകാദി മഹർഷിമാരെ എന്താണ് ആദ്യത്തെ ചോദ്യം ചോദിക്കാൻ ഇവിടെ? ആദ്യത്തെ ചോദ്യം എന്താണ് പറയുന്നത്? സാമാന്യ ജനങ്ങളുടെ പരമക്ഷേമത്തിനായിട്ട്, അതായത് നമ്മളെ പോലെയുള്ള സാധാരണക്കാരുടെ ക്ഷേമത്തിനായിട്ട് ദീർഘായുസ്സുള്ള അങ്ങ് നിശ്ചയം വരുത്തിയ പൂർണ്ണവും പരമവുമായ നന്മ എന്താണ് സാധാരണ ജനങ്ങളുടെ നന്മ എന്ന് ദയവായി ഞങ്ങൾക്ക് മനസ്സിലാകുന്ന വിധത്തിൽ സരളമായി വിവരിച്ചു തന്നാലും. ഇപ്പോ എല്ലാവർക്കും നന്മ വരുന്ന ഒരു കാര്യം എന്താണെന്ന് വിവരിച്ചു തരാൻ സരളമായിട്ട്
മനസ്സിലാകുന്ന വിധത്തിൽ വിവരിച്ചു തരാനാണ് ശൗനകാദി മഹർഷിമാര് പറയുന്നത്. ഇനി 10ാമത്തെ ശ്ലോകം. 10ാമത്തെ ശ്ലോകം വന്നിട്ട് പ്രായേണ അല്പായുഷസ്സു. ഇത് പഠിക്കാനുള്ള ശ്ലോകാണല്ലോ അല്ലെ. പ്രായേണൽപായുഷസ്സത്യ കലൗ അസ്മിൻ യുഗേ ജനാഃ മന്ദാ സുമന്ദമതയാ മന്ദഭാഗ്യാ ശുഭദ്രുതാഃ. അല്ലയോ ശ്രേഷ്ഠ പണ്ഡിത, കലി പ്രബലമായ ഈ അയോയുഗത്തിൽ മനുഷ്യർ അല്പായുസുകളാണ്. അവർ നിർഭാഗ്യവാന്മാരും വഴക്കാളികളും മടിയന്മാരും മാർഗഭ്രംശം സംഭവിച്ചവരും സർവോപരി സദാ ആകുലരുമാകുന്നു. ശ്രീമദ് ഭാഗവതം 1:1-10 ഇവിടെ 9 എന്നാണുള്ളത്, 10 ശ്ലോകം. ഈ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? കലികാലത്തിലെ ജനങ്ങളുടെ പ്രത്യേകതയാണ് അല്ലെ. പ്രായേണ അല്പായുഷ, നമ്മളെല്ലാവരും എന്താണ്? അല്പായുസുകളാണ്. കലൗ അസ്മിൻ യുഗേ ജന, കലിയുഗത്തിലെ ജനങ്ങള് അല്പായുസുകളാണ്. മന്ദാ സുമന്ദമതയാ മന്ദഭാഗ്യാ ഹ്യുപദ്രുതാഃ. അതായത് അവര് ബുദ്ധി കുറഞ്ഞവരാണ്, മടിയന്മാരാണ്, അലസന്മാരാണ്. പിന്നെ ശുഭദ്രുതാഹ, ശുഭദ്രുതാഹ പറഞ്ഞാൽ എന്താണ്? സദാ ടെൻഷൻ, ഡിപ്രഷനിലുള്ള ആളുകളാണെന്നാണ് പറയുന്നത്. എല്ലാവർക്കും ടെൻഷൻ ആണുള്ളത്. ഈ ഒരു കലികാലത്തിലെ ജനങ്ങളുടെ പ്രത്യേകത എന്താണ്? ആയുസ് കുറഞ്ഞവരാണ്, അവര് ഓവർ തിങ്കിങ് ആണ് അല്ലെ. അവര് ഓവർ തിങ്കിങ് ആയ ഡിപ്രഷനിലേക്ക് പോകുന്ന ആളുകളാണ്. മന്ദ സുമന്ദമതയ മന്ദഭാഗ്യ, ഭാഗ്യമില്ലാത്തവർ, ഭാഗ്യം കുറഞ്ഞവരാണ്. പിന്നെ മന്ദബുദ്ധികളാണ്. ഇങ്ങനെയാണ് പറയുന്നത്. ഇവിടെ ഓരോന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് അർത്ഥം പറഞ്ഞിട്ടുണ്ട്, നമുക്ക് നോക്കാം. മന്ദാഹ, രണ്ടർത്ഥം. ഒന്നുകിൽ പതുക്കെ എന്നെടുക്കാം, അതായത് വളരെ സ്ലോ ആണ് നമ്മളൊക്കെയും. യഥാർത്ഥത്തിൽ അവ മന്ദയാണ്. മന്ദാഹ എന്നാൽ തെറ്റ് എന്നും അർത്ഥമാക്കുന്നുണ്ട്. വളരെയധികം തെറ്റുകൾ. മന്ദത എന്നാൽ ആത്മീയ സാക്ഷാത്കാരത്തിലെ മന്ദത എന്നാണ് അർത്ഥമാക്കുന്നത്. ശരി, നമുക്ക് പിന്നീട് എടുക്കാം. ഇപ്പോൾ എനിക്ക് ശക്തി ലഭിച്ചു, ഞാൻ ഇന്ദ്രിയങ്ങൾ ആസ്വദിക്കട്ടെ. ആത്മീയ സാക്ഷാത്കാരം നമുക്ക് പിന്നീട് നോക്കാം. ഇതിനെയാണ് മന്ദാഹ എന്ന് വിളിക്കുന്നത്. ഗൗരവമില്ല അവർക്ക്. അപ്പോ ആത്മീയ സാക്ഷാത്കാരത്തിന് താല്പര്യമില്ലാത്ത ആളുകൾ, അത് നമുക്ക് പിന്നെ നോക്കാം. വയസ്സാവട്ടെ, നമ്മളൊക്കെ പറയുന്നത് അങ്ങനെയാണ് അല്ലെ. വയസ്സാവട്ടെ, ഇപ്പോഴേ വേണ്ട, കുറെ വയസ്സായിട്ട് ചെയ്യാം. വയസ്സാകുമ്പോ കണ്ണും കാണൂല, ചെവിയും കേൾക്കൂല, താല്പര്യം ഉണ്ടാവില്ല. അതാണ് പ്രത്യേകത. അതാണ് ഈ കലികാലത്തിന്റെ വൈഭവം. സുമന്തമതയ, അവരുടെ തത്വചിന്ത വളരെയധികം മോശമാണ്. കണ്ടോ, അവർ ജീവിതത്തിന്റെ ശാരീരിക സങ്കല്പത്തെ കുറിച്ച് ചിന്തിക്കുകയാണ്. കഴുതകളുടെ തത്വചിന്ത, നായ്ക്കളുടെ തത്വചിന്ത, തവളകളുടെ തത്വചിന്ത, ഇത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. അവർ തത്വചിന്തകരായി കടന്നു പോകുന്നു. അതുകൊണ്ട് സുമന്തമതയ, അവരുടെ തത്വചിന്ത, അഭിപ്രായം എല്ലാം മോശമാണ്. അപ്പോ സുമന്തമതയ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? വളരെ സ്ലോ ആയിട്ടേ വർക്ക് ചെയ്യുള്ളൂ അല്ലെ. അവർക്ക് ഇപ്പൊ എന്തുമാത്രം ചിന്തിച്ചാൽ മതി? ഇപ്പോ നമ്മുടെ ശരീരത്തിന്റെ കാര്യം മാത്രം ചിന്തിച്ചാൽ മതി. നമുക്ക് ആധ്യാത്മിക പുരോഗതിയെ കുറിച്ചൊന്നും ചിന്തിക്കണ്ട എന്ന് ചിന്തിക്കുന്ന ആളുകളാണ് എന്ന് പറയുന്നു. മന്ദഭാഗ്യ, നിർഭാഗ്യവാന്മാർ. ജീവിതത്തിലെ എല്ലാ സൗകര്യങ്ങളും അവർക്ക് ലഭിക്കും, പക്ഷേ നിർഭാഗ്യവാന്മാരായതിനാൽ അവർ തെരുവിൽ കിടക്കുന്നു. അമേരിക്കയിൽ ഇത്രയും വലിയ ഒരു രാഷ്ട്രത്തിൽ എല്ലാം ഉണ്ട്, ഒരു ക്ഷാമവുമില്ല. ഇത്രയധികം കുപ്പികൾ. മന്ദഭാഗ്യ, നിർഭാഗ്യവാന്മാർ. ഒരാൾ നിർഭാഗ്യവാനാണെങ്കിൽ നിങ്ങൾക്ക് അവനെ നേരെയാക്കാൻ കഴിയില്ല. ഒരാളുടെ ദൗർഭാഗ്യത്തെ നിങ്ങൾക്ക് തടയാൻ കഴിയില്ല. ഒരാളുടെ ദൗർഭാഗ്യകരമായ സ്ഥാനം മാറ്റാൻ കഴിയുമെങ്കിൽ അത് കൃഷ്ണാബോധത്തിലൂടെ മാത്രമേ കഴിയൂ. മറ്റൊരു വഴിയുമില്ല. നിങ്ങൾക്കൊരു മനുഷ്യ സ്നേഹ പ്രവൃത്തി ചെയ്യാനും ആരുടെയും ഭാഗ്യം മാറ്റാനും കഴിയില്ല. ഇല്ല, അത് സാധ്യമല്ല. അപ്പൊ എന്താ ഇവിടെ പറയുന്നത്? ഭഗവാനെ കുറിച്ച് കേൾക്കുക. കൃഷ്ണാബോധത്തിലൂടെ അല്ലാതെ ഒരാളെയും ഭാഗ്യമില്ലെങ്കിൽ, അവർക്ക് ഭാഗ്യമില്ല എങ്കിൽ അവർക്ക് മാറ്റം വരില്ല. അവരുടെ ഭാഗ്യത്തിലൊരു മാറ്റവും വരുത്താൻ നമുക്ക് സാധിക്കില്ല. അത് നമുക്ക് തന്നെ എല്ലാവർക്കും എക്സ്പീരിയൻസ് ഉള്ളതായിരിക്കും അല്ലെ. ചിലർക്ക് എല്ലാം ഉണ്ടാവും, പക്ഷെ ഒന്നും അനുഭവിക്കാൻ യോഗം ഉണ്ടാവില്ല. അത് നമ്മള് എന്റെ എല്ലാം ലൈഫിൽ ഞാൻ കാണുന്നതാണ്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു എല്ലാവരുടെ ലൈഫിൽ ഇങ്ങനെയുള്ള ആരെങ്കിലും ഒക്കെ നമ്മൾ കാണുന്നുണ്ടാവും. അച്ഛനും അമ്മയും അവർക്ക് എല്ലാം കൊടുക്കും, പക്ഷെ അവരതൊക്കെ കൊണ്ടുപോയി നശിപ്പിക്കും. അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട് അല്ലെ. അപ്പൊ അവർക്ക് എന്താണ്? മന്ദഭാഗ്യാണ്. അപ്പൊ ഭൗതികമായിട്ട് മാത്രമല്ല, ആധ്യാത്മികമായ പുരോഗതിയുടെ കാര്യത്തിലും ഇത് കറക്റ്റ് ആണ്. കാരണം എന്തുകൊണ്ടാണ്? നമ്മൾ അങ്ങനെയുള്ള ആളുകൾക്ക്, അതായത് ബുദ്ധി കുറഞ്ഞ അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ വരുന്ന ആളുകളോട് നമ്മൾ ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുത്തു, അത് പിന്നെ നോക്കാം, അതൊന്നും നോക്കണ്ട, എനിക്ക് വേറെ വഴിയുണ്ട്, എന്റെ പ്രോബ്ലംസ് ഒക്കെ സോൾവ് ചെയ്യാൻ ഞാൻ വഴി കണ്ടെത്തിക്കോളൂ എന്ന് പറഞ്ഞ് എന്നും പരാജയത്തിലേക്ക് പോകുന്ന ആളുകൾ, ഇവരൊക്കെ എന്താണ്? മന്ദഭാഗ്യ ആണ്. സർവ്വ പതിതാത്മാക്കളെയും കുഴപ്പത്തിൽ നിന്നും, ജനന മൃതി ആവർത്തന ചക്രത്തിൽ നിന്നും, ഭൗതിക ക്ലേശത്തിൽ നിന്നും മോചിപ്പിക്കാൻ വ്യാകുലരായ നൈമിഷാരണ്യത്തിലെ ഋഷിമാർ സൂതഗോസ്വാമിയുടെ പരിഹാര നിർദ്ദേശം ആരാഞ്ഞു. അപ്പൊ എല്ലാവരെയും ജന്മ മൃത്യു ജരാവ്യാധിയിൽ നിന്ന് രക്ഷിക്കാനായിട്ട്, പുറത്തു കടത്താനായിട്ട് സൂതഗോസ്വാമിയോട് ശൗനകാദി മഹർഷിമാര് എല്ലാവരുടെയും നന്മ വരുത്തുന്ന കാര്യം എന്താണ്? അത് ഒന്ന് നല്ല രീതിയിൽ, അതായത് സരളമായി മനസ്സിലാകുന്ന രീതിയിൽ ഒന്ന് വിവരിച്ചു തരുമോ
എന്നാണ് ചോദിക്കുന്നത്. മാതാജി അറ്റൻഡൻസ് ഇടാൻ പറ. എല്ലാവരും അറ്റൻഡൻസ് ഇടണേ. എല്ലാവരും അറ്റൻഡൻസ് കയറിയ വഴിക്ക് ഇടണം. ശരിക്കും 10 മിനിറ്റ് സമയത്തിന്റെ ഉള്ളിൽ ഇടണം. ഹരേ കൃഷ്ണ. ബഹുവിധങ്ങളായ അനവധി വേദശാസ്ത്രങ്ങളിലെല്ലാം നിരവധി നിർദ്ദിഷ്ട കർത്തവ്യങ്ങൾ ഉണ്ടെങ്കിലും വ്യത്യസ്ത ഭാഗങ്ങളായി അനേക വർഷ അഭ്യസനങ്ങളിലൂടെ മാത്രമേ അവ പൂർണ്ണമായി ഗ്രഹിക്കാൻ സാധ്യമാവുകയുള്ളൂ. ആകയാൽ അല്ലയോ മുനിവര്യ, സമസ്ത ജീവജാലങ്ങളുടെയും ക്ഷേമത്തിനായി ഈ സർവ്വ വേദശാസ്ത്രങ്ങളുടെയും വിശിഷ്ട അന്തസത്ത എന്തെന്ന് ദയവായി വിശദമാക്കിയാലും അவ்விധത്തിലുള്ള നിർദ്ദേശങ്ങളാൽ അവരുടെ ഹൃദയം പൂർണ്ണമായി സംതൃപ്തമാകട്ടെ. അപ്പൊ 11ാമത്തെ ശ്ലോകത്തില് അടുത്ത 2ാമത്തെ ചോദ്യം. അതിലെന്താ പറയുന്നത് ഇതില്? ഈ വേദശാസ്ത്രങ്ങളുടെയൊക്കെ വിശിഷ്ടമായ അന്തസത്ത എന്താണെന്ന് ദയവായി വിശദമാക്കിയാലും അவ்விധത്തിലുള്ള മാർഗനിർദ്ദേശങ്ങളാൽ അവരുടെ ഹൃദയം പൂർണ്ണമായി സംതൃപ്തമാകട്ടെ. വേദശാസ്ത്രങ്ങളുടെയൊക്കെ അന്തസത്ത എന്താണ്? ഇതാണ് 2ാമത്തെ ചോദ്യം. അപ്പൊ അങ്ങനെയുള്ള അറിവിനാൽ, അതായത് ഈ പറയുന്ന അന്തസത്തയാൽ അവരുടെ ഹൃദയങ്ങളൊക്കെ സംതൃപ്തിയാകട്ടെ. കലിയുഗത്തിൽ സാമാന്യ ജനങ്ങളുടെ പതിതാവസ്ഥയെ മാനിച്ച് ബഹുവിധങ്ങളായ നിരവധി ധർമ്മ ആശ്രമ സമ്പ്രദായത്തിലെ ധർമ്മശാസ്ത്രങ്ങളിലൂടെ കടന്നു പോകാനും അവയെ പൂർണ്ണമായി മനസ്സിലാക്കാനും പതിതാത്മാക്കൾക്ക് കലിയുഗത്തിൽ സാധ്യമല്ലാത്തതിനാൽ നൈമിഷാരണ്യത്തിലെ ശ്രേഷ്ഠന്മാർ സൂതഗോസ്വാമിയോട് അവണ്ണമുള്ള സർവ്വധർമ്മശാസ്ത്രങ്ങളുടെയും സാരാംശം വിശദമാക്കി തരാൻ അഭ്യർത്ഥിച്ചു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? വേദങ്ങള് സത്യയുഗത്തില് എല്ലാവരും എങ്ങനെയാണ് ജീവിക്കുന്നത്? ഒരുപാട് ആയുസുണ്ട്, അവർക്ക് ലക്ഷക്കണക്കിന് വർഷങ്ങൾ ആയുസുണ്ട് അല്ലെ? അപ്പൊ അവര് വേദങ്ങളൊക്കെ പഠിച്ച് എന്താ പറയാ, എല്ലാം ആസ്വദിച്ച് കുറെ കാലം ജീവിച്ച് പിന്നെ വിരക്തിയിലേക്ക് പോകും. പക്ഷേ കലികാലത്തിൽ എന്താണ്? പ്രായേണ അല്പായുഷ. നമുക്ക് ആകെ എത്രയാണ്? മാക്സിമം പോയാൽ 100 വയസ്സ് വരെയാണ് ആയുസ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എന്തിനു സമയമില്ല? ഈ വേദങ്ങൾ മുഴുവൻ പഠിക്കാനും അതിനനുസരിച്ച് ജീവിക്കാനും ഉള്ള ഒരു സിറ്റുവേഷൻ, അതിനൊരു ടൈം നമുക്കില്ല. അതാണ് പറയുന്നത് ഇവിടെ. സാമാന്യ ജനങ്ങളുടെ ബഹുവിധങ്ങളായ നിരവധി ധർമ്മ ആശ്രമ സമ്പ്രദായത്തിലെ ധർമ്മശാസ്ത്രങ്ങളിലൂടെ കടന്നു പോകാനും അവയെ പൂർണ്ണമായി മനസ്സിലാക്കാനും പതിതാത്മാക്കൾക്ക് കലിയുഗത്തിൽ സാധ്യമല്ല. അതായത് നമുക്ക് സമയമില്ല അതിന്. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നോക്കാൻ തന്നെ സമയം തികയുന്നില്ല അല്ലെ? ശരിക്കും കുറച്ചു കാലമാണ് നമ്മള് ആദ്യത്തെ കുറച്ച് ഒരു 10-20 വർഷക്കാലം കുട്ടികളായിട്ട് പോയി, പിന്നെയുള്ള ഒരു 10-20 വർഷക്കാലമാണ് ആകെ നമ്മളൊരു ബുദ്ധി ഇതായിട്ട് നിൽക്കുന്നത്. ആ സമയത്ത് നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മുടെ എന്താ പറയാ, സാമ്പത്തിക പുരോഗതിക്ക് വേണ്ടി ജോലി, അതുപോലെ കുടുംബം, അതൊക്കെ നോക്കി കഴിയുമ്പോഴേക്കും പിന്നെ നമുക്ക് വയസ്സായി, നമുക്ക് ഒന്നിനും സമയമില്ല. അപ്പൊ അങ്ങനെയുള്ള നമ്മളെ പോലെയുള്ള ആളുകൾക്ക് എന്തിനെ സാധിക്കണം? നമുക്കും ഭക്തിയിലേക്ക് വരണം അല്ലെ? ഭഗവാനിലേക്ക് എത്തണം. അവർക്ക് മുക്തി മാർഗത്തിലേക്ക് വരണം. അങ്ങനെയുള്ള സർവ്വധർമ്മശാസ്ത്രങ്ങളുടെയും കലിയുഗത്തിൽ സാധ്യമല്ലാത്തതിനാൽ നൈമിഷാരണ്യത്തിലെ ശ്രേഷ്ഠന്മാർ സൂതഗോസ്വാമിയോട് അവണ്ണമുള്ള സർവ്വധർമ്മശാസ്ത്രങ്ങളുടെയും സാരാംശം വിശദമാക്കി തരാൻ അഭ്യർത്ഥിച്ചു. അപ്പൊ ഇതിന്റെ ഒരു എസെൻസ് അതാണ് ഇവിടെ എന്താണ് ആദ്യത്തെ 3ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ എന്താ പഠിച്ചത്? നിഗമ കൽപ്പതരോർ ഗളിതം ഫലം ശുഖമുഖാത് അമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാഭുവി ഭാവുകാഹ അല്ലെ? ആ ഒരു ഫലം എന്താണോ ഈ വേദശാസ്ത്രങ്ങളൊക്കെ നമുക്ക് തരുന്നത്, അതിന്റെ ക്രോഡീകരിച്ചിട്ടുള്ള, അതിന്റെ സത്ത മാത്രമായിട്ടുള്ള ഒരു കാര്യം. അത് വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ അല്ലെ? നമ്മൾ എല്ലാം കൂട്ടി അതിന്റെ സത്ത മാത്രം, നമ്മള് മാംഗോ ഒക്കെ പൾപ്പ് എടുക്കാറില്ലേ, അതുപോലെ അതിന്റെ സത്ത മാത്രമായിട്ട് തരാനാണ് ശൗനകാദി മഹർഷിമാര് സൂത ഗോസ്വാമിയോട് പറയുന്നത്. കാരണം നമുക്ക് ആയുസില്ല, നമുക്ക് ബുദ്ധി കുറവാണ്, നമുക്ക് ഓർമ്മ കുറവാണ് അല്ലെ? നമുക്ക് അങ്ങനെയുള്ള എല്ലാ പ്രോബ്ലംസും ഈ കലികാലത്തിലുണ്ട്. അപ്പൊ നമുക്ക് വേണ്ടിയിട്ട് ഇതിന്റെ സാരസത്ത തരാൻ വേണ്ടിയിട്ട് സൂത ഗോസ്വാമിയോട് ചോദിക്കുകയാണ് ശൗനകാദി മഹർഷിമാർ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപേണ കൃപാസിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ वैष्णवेभ्यो नमो नमः। आनंद कोटि वैष्णव नंदी की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे। हरि हरि बोल। हरे कृष्णा, सर्वं श्री कृष्णार्पणमस्तु। हरे कृष्ण।